ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്ന് അധ്യായം 7 ജ്ഞാന വിജ്ഞാന യോഗം, 7ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണ്. നമ്മള് ജ്ഞാന വിജ്ഞാന യോഗം, ഇന്നലെ നമ്മൾ 6ാമത്തെ അധ്യായം ധ്യാനയോഗം നമ്മൾ കണ്ടു അല്ലെ? അതിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്തു എല്ലാവരും? കിട്ടുന്നുണ്ടല്ലോ ചെയ്യാനായിട്ട്? കിട്ടുന്നുണ്ട്. അപ്പൊ 1 മുതൽ 6 വരെയുള്ള അധ്യായം ഏത് യോഗത്തിലായിരുന്നു പറഞ്ഞത് നമ്മള്? ഭക്തി യോഗത്തിൽ. 1 മുതൽ 6 വരെയുള്ള അധ്യായം കർമ്മയോഗം. 1 മുതൽ 6 വരെയുള്ള അധ്യായം കർമ്മയോഗം, അതായിരുന്നു നമ്മൾ ഇന്നലെ കഴിഞ്ഞത്. 6 അധ്യായം കർമ്മയോഗം. ഇനി 7 മുതൽ 12 വരെയാണ് എന്ത്? ഭക്തിയോഗം. 13 മുതൽ 18 വരെയാണ് ജ്ഞാനയോഗത്തിൽ വരുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ഏതാണ്? ഭക്തിയോഗമാണ്. ഭക്തിയോഗം ചെയ്യാനായിട്ട് നമുക്ക് തടസ്സങ്ങളില്ല. നമുക്ക് എന്ത് ചെയ്യാം? ഭഗവാനോട് നേരിട്ട് നമുക്ക് ഭക്തി പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. നാമജപത്തിലൂടെയും ഭാഗവത ശ്രവണത്തിലൂടെയും ഭഗവത്ഗീത ശ്രവണത്തിലൂടെ പഠിക്കുന്നതിലൂടെ ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം? ഭക്തിയോഗം നമുക്കൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷെ കർമ്മയോഗത്തിന് കുറച്ച് പോരായ്മകൾ ഉണ്ടാകാം. അതായത് കർമ്മയോഗവും ഭക്തി പിന്നെ ജ്ഞാനയോഗം ഒക്കെ ഒന്നൊന്നിനെ ആശ്രയിച്ചിരിക്കുന്നതാണ്. നമുക്ക് കർമ്മം ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വേണം? അതുമായിട്ട് ബന്ധപ്പെട്ട കുറെ കാര്യങ്ങൾ വരാം. അപ്പൊ അതും കൂടി ശരിയായാലേ നമ്മൾ ആ കർമ്മയോഗത്തിന്റെ ഫലം നമുക്ക് കിട്ടുന്നുള്ളൂ. ഇപ്പൊ ജ്ഞാനയോഗാണെങ്കിലും നമുക്ക് എന്താണ്? അത്യാവശ്യം നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ്, ബുദ്ധി വേണം അല്ലെ? കുറച്ച് അത് ജ്ഞാനം നേടണമെങ്കിൽ. അപ്പൊ അതും നമുക്ക് അവിടെ ആവശ്യമുണ്ട്. പക്ഷെ ഭക്തിയോഗത്തിന് ഈ തരത്തിലുള്ള യാതൊന്നിന്റെ പ്രശ്നമില്ല. നമുക്ക് എന്തുമാത്രം മതി? ആഗ്രഹം ഉണ്ടായാൽ മതി. ഭഗവാനോട് സേവനം ചെയ്യാനുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭക്തിയോഗം നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. മനസ്സിലാവുണ്ടോ? അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായതും ഏറ്റവും എളുപ്പത്തില് നമുക്ക് സാക്ഷാത്കാരം നേടാൻ സാധിക്കുന്നതാണ് ശരിക്കും എന്ത്? ഭക്തിയോഗം. ഭക്തിയോഗത്തിലൂടെ നമുക്ക് സാധിക്കും. ക്ലിയർ ആയോ എല്ലാവർക്കും? പറയുന്നത് മനസ്സിലാവുണ്ടോ? അപ്പൊ നമ്മള് ഇപ്പൊ കർമ്മയോഗം ഒക്കെ ആണെങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞില്ല ക്ലാസ്സിൽ, നമുക്കിപ്പോ ഒരു യജ്ഞം ചെയ്യണം അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നമുക്ക് അതിന് ഉപയോഗിക്കുന്ന സാധനങ്ങള് പ്യൂർ ആയിട്ടുള്ളത് വേണം. ചെയ്യുന്ന വ്യക്തിക്ക് പരിശുദ്ധി വേണം. ഇതൊക്കെ അതിനെ ബന്ധപ്പെട്ടിരിക്കുന്നതാ. അപ്പൊ ഇതൊന്നും നമുക്ക് കിട്ടിയില്ലെങ്കിൽ ആ കർമ്മയോഗത്തിന്റെ ഫലം നമുക്ക് കിട്ടില്ല. ആ ചെയ്യുന്നതിന്റെ, ആ കർമ്മത്തിന്റെ ഫലം നമുക്ക് 100% നമുക്ക് കിട്ടണമെന്നില്ല. അപ്പൊ ബുദ്ധിയോഗമല്ലല്ലോ, ജ്ഞാനയോഗമാണെങ്കിലും അങ്ങനെയാണ്. നമുക്ക് എന്ത് വേണം? അത്യാവശ്യം നമുക്കത് മനസ്സിലാക്കണം. ഭഗവാനെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുള്ള ബുദ്ധി നമുക്ക് ഉണ്ടാവണം. അപ്പൊ അത് നമുക്ക് എന്തിലൂടെ കിട്ടുള്ളൂ? ഭക്തിയോഗ സേവനം ചെയ്യുമ്പോഴാണ് നമുക്കത് വരുന്നുണ്ടാവുക. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായത്, നമുക്ക് ചെയ്യാൻ ഏറ്റവും എളുപ്പമുള്ളത് ശരിക്കും എന്താണ്? ഭക്തിയോഗം തന്നെയാണ്. അതിന് നമുക്ക് എന്തുമാത്രം മതി? ആഗ്രഹം ഉണ്ടാവുക. നമുക്ക് സേവനം ചെയ്യാനുള്ള ആഗ്രഹമാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ എന്തൊക്കെയാ കണ്ടത്? ഇന്നലെ അധ്യായം 6 ധ്യാനയോഗം.
അഷ്ടാംഗ യോഗയെ കുറിച്ചാണ് ഇന്നലത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടത് അല്ലെ. അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ നമ്മൾ കണ്ടിരുന്നു. പക്ഷെ അർജുനനോട് ഭഗവാൻ പറയുന്നുണ്ട് ഈ കലിയുഗത്തിൽ അഷ്ടാംഗ യോഗ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്, നമുക്കത് പക്ഷെ കൃഷ്ണാവബോധ പ്രവർത്തനം തന്നെയാണ് കലിയുഗത്തില് നല്ലതെന്ന് പറഞ്ഞു. കാരണം മനസ്സിനെ നിയന്ത്രിക്കാനായിട്ടും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ടും നല്ലത് എന്ത് തന്നെയാണ്, കൃഷ്ണാവബോധത്തിലെ പ്രവർത്തനം തന്നെയാണെന്ന് അർജുനനോട് ഭഗവാൻ പറയുന്നുണ്ട്. പക്ഷെ എന്നാലും അതിനെ കുറിച്ചാണ് ആ അധ്യായത്തിൽ പറഞ്ഞത്. പിന്നെ നമ്മൾ ഇന്നലെ എന്ത് കണ്ടിട്ടുണ്ടായിരുന്നു ആ അധ്യായത്തില്? വേറെന്തൊക്കെയാ കണ്ടത്? മനസ്സിനെ എങ്ങനെ നിയന്ത്രിക്കാം? മനസ്സിനെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. അഷ്ടാംഗ യോഗ പദ്ധതികളിലൂടെ മനസ്സിനെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. പിന്നെ അർജുനനോട് ഭഗവാൻ പറഞ്ഞു മനസ്സിനെ മാത്രം നിയന്ത്രിച്ചാൽ പോരാന്നും പറഞ്ഞു ഭഗവാൻ. മനസ്സിനെ മാത്രം ഉറക്കവും നിയന്ത്രിക്കണം, വേറെ ഒന്നും കൂടി പറഞ്ഞു, ആഹാര, ഉറക്കം, വിഹാരം, പ്രവൃത്തി, ഇതിനൊക്കെ നമ്മൾ നിയന്ത്രിക്കണമെന്നും ഭഗവാൻ പറഞ്ഞു. അപ്പൊ അർജുനൻ അടുത്ത് സംശയിച്ചു, ഇതൊക്കെ ഞാൻ നിയന്ത്രിച്ച് ഞാൻ ഇതൊക്കെ ചെയ്തിട്ട് എനിക്കതൊന്നും ശരിയായ രീതിയിൽ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അർജുനൻ അടുത്ത ചോദ്യം ചോദിച്ചു. നമ്മൾ ചിന്തിക്കുന്ന പോലെ തന്നെ. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്? ആ ചെയ്യുന്നതിന്റെ ഫലം നമുക്ക് എന്തായാലും കിട്ടും. നമ്മൾ ചെയ്യുന്നത് ഒരു പുണ്യപ്രവൃത്തി ആണ്, അല്ലെങ്കിൽ മംഗളകരമായ ഒരു പ്രവൃത്തി ആയതുകൊണ്ട് അതിന്റെ ഫലം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അതിനുശേഷം നമ്മൾ വീണ്ടും ഈ മർത്യലോകത്തിൽ വന്ന് ജന്മം എടുക്കും. അപ്പൊ നമ്മൾ ജന്മം എടുക്കുമ്പോ എങ്ങനത്തെ കുടുംബങ്ങളിലാണ് ജനിക്കാന്ന് കൂടി ഭഗവാൻ പറഞ്ഞു അല്ലെ. ധനാഠ്യരുടെ പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബത്തില്, അതെ, ധർമ്മബോധമുള്ള കുടുംബങ്ങളിൽ വന്ന് ജന്മം എടുത്ത് വീണ്ടും നമുക്ക് എന്ത് സാധിക്കും ചെയ്യാനായിട്ട്? ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യാനുള്ള അവസരം നമുക്ക് കിട്ടുമെന്ന് നമ്മൾ കണ്ടു. പിന്നെ ഭഗവാൻ യോഗികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായ യോഗി എങ്ങനെയുള്ളവനാണെന്ന് പറഞ്ഞു തന്നു. അതിനുശേഷം നമ്മൾ നാമജപത്തെ കുറിച്ച് ഇന്നലെ പറഞ്ഞു അല്ലെ. ഇന്നലത്തെ അധ്യായത്തിൽ നാമജപത്തെ കുറിച്ച് പറഞ്ഞു. അപ്പൊ മഹാമന്ത്രത്തെ കുറിച്ചും, മഹാമന്ത്രം എന്തുകൊണ്ടാണ് നമ്മൾ നാമം ജപിക്കുക, മഹാമന്ത്രമാണ് നമ്മൾ ജപിക്കാൻ കാരണം എന്ന് നമ്മൾ കണ്ടു. പഞ്ചതത്വ മന്ത്രം ചൊല്ലിയിട്ട് വേണം നാമം ജപിക്കണം എന്നുള്ളത് നമുക്ക് മനസ്സിലായി. ഇന്ന് ആരൊക്കെ നാമം ജപിച്ചു? പ്രഭു ജപിച്ചു. എല്ലാവരും ജപിച്ചു. ഇന്ന് ഏകാദശിയാണ്. അപ്പൊ ഇന്ന് തൊട്ട് നമ്മൾ തുടങ്ങാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. എല്ലാവരും നാമജപത്തിന്റെ ഗുണങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. എന്തൊക്കെയാണ് നാമജപത്തിന്റെ ഗുണങ്ങള്? മനസമാധാനം, സന്തോഷം, ജ്ഞാനോദയം, പിന്നെ അതീന്ദ്രിയമായ സന്തോഷം. അതെ, പിന്നെ ഒരെണ്ണോട് വരുന്നുണ്ട്, നമുക്ക് ഉത്കണ്ഠകളും ഇല്ലാതാകും. നാമജപം കൊണ്ട് ഉത്കണ്ഠ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. നാളെയെ കുറിച്ചുള്ള ചിന്ത നമുക്ക് ഉണ്ടാവില്ല, ഉത്കണ്ഠകൾ ഉണ്ടാവില്ല. ഇത്തരം കാര്യങ്ങളിൽ നിന്ന് മാറ്റം വരാനായിട്ട് നമുക്ക് എന്ത് സാധിക്കും? നാമജപം കൊണ്ട്. അപ്പൊ നാമജപം അത്രയും പ്രധാനപ്പെട്ടത് തന്നെയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നാമം ജപിക്കണം എല്ലാവരും. അപ്പൊ നാമം ജപിക്കാത്തവര് ജപിക്കാൻ തുടങ്ങാൻ. മാല കിട്ടുന്നവര് കൈമല് ജപിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് മാല കിട്ടുമ്പോ മാലമേലേക്ക് മാറാം. ഈ നമ്മളെ 18 ദിവസത്തെ ക്ലാസ് കഴിയുമ്പോഴേക്കും നമുക്കൊരു 4 മാലയെങ്കിലും നമുക്ക് എത്താനായിട്ട് ശ്രമിക്കാം എല്ലാവർക്കും. 4 മാല എന്ന് പറയുമ്പോൾ ഏകദേശം 1/2 മണിക്കൂർ നമുക്ക് എടുക്കും ജപിക്കാനായിട്ട്. അപ്പൊ നിങ്ങൾ രാവിലെ ഒരെണ്ണോ ഉച്ചയ്ക്കോ വൈകിട്ടോ വിളക്ക് വയ്ക്കുന്ന സമയത്ത് അങ്ങനെയൊക്കെ ആയിട്ട് അത് തീർത്താൽ മതി. എപ്പോഴെങ്കിലും ആയിട്ട് ഒരു ദിവസം 4 എണ്ണം, ഒരു 1/2 മണിക്കൂർ ഭഗവാൻ വേണ്ടി കൊടുക്കാമല്ലോ നമുക്ക് എങ്ങനെയെങ്കിലും സമയം ഉണ്ടാക്കാൻ. പഠിക്കുന്നവരല്ല, കുട്ടികളോടല്ല പറഞ്ഞ, വലിയവരോട് കേട്ടോ. കുട്ടികൾക്ക് പിന്നെ ചെയ്യേണ്ട, അവർ പഠിച്ചു കൊടുത്താൽ മതി ഭഗവാൻ. അല്ലാത്തവരൊക്കെ എന്ത് ചെയ്യാ? നമുക്ക് ജപിച്ചു വിട്ടു 4 മാല ജപിക്കാനുള്ള സമയം ഉണ്ടാക്കാൻ പറ്റില്ലേ? പതുക്കെ പതുക്കെ. സമയം ഇല്ലാത്തവരുണ്ടാരെങ്കിലും? സമയമില്ലാത്തവരുണ്ടോ ആരെങ്കിലും? നാമം ജപിക്കാൻ സമയം ഉണ്ടാവില്ല എന്നുള്ളവര്? ഇല്ല, അങ്ങനെ ഇല്ലാട്ടല്ലേ. അപ്പൊ നമുക്ക് നാമം ജപിക്കാനായിട്ട് എപ്പോഴെങ്കിലും ആയിട്ട് നമുക്ക് ഒരു 1/2 മണിക്കൂർ ആയിട്ട്, കാരണം വെച്ചാൽ നമുക്ക് ആ പ്രത്യക്ഷത്തിൽ അതിന്റെ ഫലം നിങ്ങൾക്ക് മനസ്സിലാവും. അതിനാ പറയുന്നത്. നമ്മൾ ഈ ഭഗവത്ഗീത പഠിച്ചു പോകുന്ന ഒപ്പം തന്നെ നാമം ജപിക്കുമ്പോൾ 18 ദിവസം, ഇപ്പൊ നമുക്ക് 2 ആഴ്ചയോളം ഏകദേശം ഇല്ല, ഇപ്പൊ 7ാമത്തെ അധ്യായമാവുന്നത്. അപ്പൊ 12 ദിവസം നമ്മുടെ ക്ലാസ് ഉണ്ട്. 12 ദിവസം നിങ്ങൾ നാമം ജപിച്ചു വരുമ്പോ 18ാമത്തെ ദിവസം നിങ്ങൾ തന്നെ പറയും നിങ്ങൾക്ക് വന്ന മാറ്റം എന്താണെന്നുള്ളത്. അതിനാണ് പറയുന്നത് ചെയ്ത് നോക്കാനായിട്ട്. കാരണം നമുക്കൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് പ്രത്യക്ഷത്തിൽ ഫലം വരുമ്പോഴാണ് നമുക്കത് ചെയ്യാൻ കൂടുതൽ ആഗ്രഹം വരുന്നത്. അല്ലെങ്കിൽ നമുക്കൊന്നും മനസ്സിലാവില്ല, ഇതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ എന്നുള്ളത് മനസ്സിലാവില്ല. അപ്പൊ ഇത് 2 കാര്യം ചെയ്തു പോകുമ്പോഴാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. അപ്പൊ നമുക്ക് 7ാമത്തെ അധ്യായം ജ്ഞാന വിജ്ഞാന യോഗം, അതാണ് 7ാമത്തെ അധ്യായത്തില് പറയുന്നത്. ഞായറാഴ്ച ആയതുകൊണ്ടാണ് ആള് കുറവ്. ഞായറാഴ്ച പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും, ക്ലാസ്സിൽ സ്ട്രെങ്ത് കുറവായിരിക്കും. ഞാൻ 8:30 ബാച്ചിലാണ് ഉള്ളത്. പക്ഷെ ഞാൻ ഇന്ന് നേരത്തെ കയറിയതാണ്. ഹരേ കൃഷ്ണ മാതാജി.
ഞായറാഴ്ച ദിവസം അങ്ങനെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും നമുക്ക്. ആൾക്കാണ് പറയാൻ പറ്റുന്നത് ഞായറാഴ്ച ആണെന്ന് നമുക്ക് സംശയം തോന്നുന്നു. റെസ്റ്റ് ശരിക്കും ഞായറാഴ്ച ഹോളിഡേ ആണ്. ഹോളിഡേ എന്ന് വെച്ചാൽ അതിന്റെ മീനിങ് എന്താ? നമ്മളതിനെ ഹോളിഡേ എന്ന് വെച്ചാൽ ഹോളി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദൈവികമായ കാര്യങ്ങൾ ഹോളിഡേ എന്ന് പറയുമ്പോ. പക്ഷെ നമ്മളതിനെ ഹോളിഡേ ആക്കി മാറ്റിയെടുത്തു. നമുക്ക് സൺഡേ ദിവസം ഫുള്ള് റെസ്റ്റാ നമുക്ക്. ശരിക്കും സൺഡേ നമ്മൾ ചെയ്യേണ്ട ദിവസങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങള്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ 7ാമത്തെ അധ്യായം ജ്ഞാന വിജ്ഞാന യോഗം. ജ്ഞാന വിജ്ഞാന യോഗം എന്ന് പറയുമ്പോ ജ്ഞാനം എന്ന് വെച്ചാല് അറിവ്, വിജ്ഞാനം. അത് നമ്മള് ഈ ജ്ഞാനത്തിന് നമ്മള് കുറെ അറിവ് നേടിയിട്ട് കാര്യമില്ല. നമ്മളത് എന്ത് ചെയ്യണം? പ്രാക്ടിക്കൽ ആക്കണം നമ്മള്. ഇപ്പൊ നമ്മള് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി, ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണ്, ഭഗവാൻ ശ്രീകൃഷ്ണനാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ വെറുതെ അത് കുറെ എഴുതി നോട്ട് വെച്ച് ബുക്ക് അടച്ചു വെച്ചിട്ട് കാര്യമില്ല. നമ്മൾ അത് എന്ത് ചെയ്യണം? പ്രാക്ടിക്കൽ ആക്കിയിട്ട് നമ്മൾ ചെയ്യണം. അപ്പൊ നമ്മള് അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ അതുകൊണ്ട് കാര്യം ഉണ്ടാവുന്നില്ല അല്ലെ? ഇല്ല. ഇന്നത്തെ അധ്യായത്തിലേക്ക് പോകാം. അധ്യായം 7 ജ്ഞാന വിജ്ഞാന യോഗം. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ കാണുന്നത് ഇതാരാണിത്? വിഷ്ണു ഭഗവാൻ. വിഷ്ണു എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ? വിഷ്ണു ആണോ? ശംഖം ചക്രം ഗദാപത്മം. ഈ വിഷ്ണുവിന്റെ പ്രത്യേകതകൾ എന്താ തോന്നുന്നത്? ശംഖ് ചക്ര ഗദാപത്മം. ഒന്ന്. പിന്നെ വനമാല, ആ ശ്രീവത്സംഗം. പിന്നെ നമ്മൾ സാധാരണ കാണുന്ന വിഷ്ണുവിൽ നിന്നും എന്തെങ്കിലും വ്യത്യാസങ്ങൾ തോന്നുന്നുണ്ടോ? സാധാരണ കാണുന്ന വിഷ്ണു അനന്തന്റെ പുറത്തല്ലേ കിടക്കുന്നത്. അതെ അതെ. ഒന്നാമത്തെ കാര്യം ധ്യാനത്തിലാണോ? ആകാശത്തിരിക്കണ പോലെ ഉണ്ട്. അതെ, ആ ഗോളങ്ങളുടെ ഇടയിൽ ഇരിക്കുന്ന പോലെ. ഒന്ന് പറഞ്ഞു. ശരിയാക്കുന്നില്ല അവിടെ. പിന്നെ പിന്നെ വന്നിട്ട് ലക്ഷ്മി ദേവി ഉണ്ടോ കൂടെ? ഇല്ലല്ലോ. ബ്രഹ്മാവും ഇല്ല അല്ലെ? അപ്പൊ നമ്മള് ഇങ്ങനത്തെ വിഷ്ണുവിനെ നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. നമ്മൾ കണ്ടിട്ടില്ല അല്ലെ? അതാണ് നമ്മൾ ഇന്നത്തെ അധ്യായത്തില് പറഞ്ഞു തരുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അധ്യായത്തിലേക്ക് പോകാം. ജ്ഞാന വിജ്ഞാന യോഗം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ്യായം 7. ശ്രീ ഭഗവാനുവാച മയ്യാസക്തമന പാർത്ഥ യോഗം യുഞ്ജന്മദാശ്രയഃ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യാസി തച്ഛൃണോ. ഭഗവാൻ പറഞ്ഞു, ഹേ അർജുന, ഹേ കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. അർജുനനോട് പറയുന്നത് എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ, അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ ഭഗവാനിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങളെല്ലാം നീങ്ങി എന്നെ പൂർണ്ണമായിട്ട് അറിയാൻ കഴിയുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അത് കേൾക്കൂ. കേൾക്കാനാണ് പറയുന്നത്. ഇവിടെ കേൾവിയെ കുറിച്ചാണ് പറയുന്നത്. നമ്മളെ ഭക്തിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്ക് എന്താണ്? കേൾക്കുക എന്നുള്ളതാണ്. നമുക്ക് കേൾക്കാനായിട്ടുള്ളൊരു കാര്യം നമുക്ക് ഉണ്ടാവണം. കേൾക്കാനുള്ളൊരു മനസ്സുണ്ടാവണം നമുക്ക്. എല്ലാതും കേൾക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. നവവിധ ഭക്തി എന്ന് പറയും. 9 തരത്തിൽ നമുക്ക് ഭക്തി ചെയ്യാൻ സാധിക്കും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ആദ്യം വരുന്നത് എന്താണ്? കേൾവി, കേൾക്കുക, ശ്രവണം. അതിനെ കുറിച്ചാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. നമ്മൾ ഫസ്റ്റ് കേൾക്കുക. നമ്മളായാലും ക്ലാസ് ആദ്യം കേൾക്കുമ്പോഴാണ് നമുക്ക് ആ ക്ലാസ്സിനോട് ഇഷ്ടം വരുന്നത്. എല്ലാവരും നമ്മൾ ആദ്യം ചെയ്യണം? കേൾക്കണം. അതാണ് ഇവിടെ പറയുന്നത്, കേൾവി. ശൃണു ത്വാം സ്വകഥാം കൃഷ്ണ പുണ്യശ്രവണ കീർത്തനഃ ഹൃദ്യന്തസ്ഥാഹ്യ പത്രാണി വിധുനോതി സുഹൃസതാം.
നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകി. കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും ഭഗവത്ഗീതയിലൂടെ നേരിട്ട് ഭഗവാന്റെ വാക്കുകൾ കേൾക്കുന്നതും തന്നെ ഒരു പുണ്യകർമ്മമത്രേ. എല്ലാവരുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ കൃഷ്ണൻ തന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഹിതകാരിയായ ഒരു സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും നിരന്തരം കൃഷ്ണകഥാശ്രവണത്തിൽ ഏർപ്പെടുന്ന ആ ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ തന്നിൽ ഉറങ്ങിക്കിടന്നിരുന്ന അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ തനിയെ വളർന്നു വരും. അപ്പൊ ഭഗവാനെ കുറിച്ച് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുക. ഭഗവാനെ കുറിച്ച് വൈദിക സാഹിത്യത്തില് നമ്മുടെ ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ ഭഗവാനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ നേരിട്ട് പറഞ്ഞ വാക്കുകൾ കേൾക്കുന്നതും ഒരു പുണ്യകർമ്മമാണ്. എല്ലാവരുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ കൃഷ്ണൻ തന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഹിതകാരിയായ ഒരു സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും നിരന്തരം കൃഷ്ണ കഥാ ശ്രവണത്തിൽ ഏർപ്പെടുന്ന ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത് എന്ന് പറയാണ്. നമ്മളൊന്നും ചെയ്യുന്നില്ല. നമ്മൾ എന്താ ചെയ്യുന്നത്? ഭാഗവതം കേൾക്കുന്നു, ഭഗവത്ഗീതയും കേൾക്കുന്നു. നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ ഒരു സുഹൃത്തിനെ പോലെ പ്രവർത്തിച്ച് നമ്മുടെ ഉള്ളിനെ നമ്മളെ പവിത്രീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ബാക്കിയൊക്കെ ആരാണ് ആക്ഷൻ നടത്തുന്നത്? അവിടെ ഭഗവാനാണ് ചെയ്യുന്നത്. നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഉള്ളിലിരിക്കുന്ന പരമാത്മാ രൂപത്തിലിരിക്കുന്ന ഭഗവാനാണ് പിന്നെ അവിടെ എന്ത് നടത്തുന്നത്? അവിടത്തെ ആക്ഷൻ നടത്തുന്നത്. നമ്മൾ എന്ത് മാത്രമേ ചെയ്യുന്നുള്ളൂ? കേൾവി മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. ഭഗവാനെ കുറിച്ച് ഭഗവാൻ പറഞ്ഞ വാക്കുകൾ ഭഗവത്ഗീത കേൾക്കുന്നു, ഭാഗവതം കേൾക്കുന്നു. ഇത് നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളില് പരമാത്മാവായിട്ടിരിക്കുന്ന ഭഗവാൻ പിന്നെന്ത് ചെയ്യാണ്? നമ്മുടെ ഉള്ളില് പരമാത്മാവായിരിക്കുന്ന ഭഗവാൻ ഹിതകാരിയായ ഒരു സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും നിരന്തരം കഥാശ്രവണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അപ്പൊ നമ്മളിവിടെ കേൾക്കുക, ബാക്കിയൊക്കെ എന്താണ്? ഓട്ടോസെറ്റ് ആണ്. ഭഗവാനാണ് അവിടെ അറേഞ്ച് ചെയ്യുന്നത്, റെഡിയാക്കുന്നത്. അങ്ങനെ തന്നിൽ ഉറങ്ങിക്കിടന്നിരുന്ന അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ തനിയെ വളർന്നു വരും. അപ്പൊ അങ്ങനെ നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും എന്തുണ്ട്? ഭഗവാനോടുള്ള ഒരു പ്രേമം എല്ലാവരുടെ ഉള്ളിലുണ്ട്. നമ്മൾ എല്ലാവരും ഭഗവാന്റെ അംശമാണ്. എല്ലാവർക്കും എന്തുണ്ട്? ഭഗവാനോട് പ്രത്യേക ഒരു അടുപ്പം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. പക്ഷേ നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വരുമ്പോ നമ്മൾ അതൊക്കെ മറന്നുപോയി. ഇപ്പൊ നമുക്ക് ഇപ്പോഴത്തെ കാര്യങ്ങൾ മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുന്നുള്ളൂ. നമ്മളിത് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുമ്പോ സ്വാഭാവികമായിട്ടും നമ്മൾ പവിത്രീകരിക്കുമ്പോ നമുക്ക് എന്താണ്? നമുക്ക് ആ മറന്നുപോയ കാര്യം നമുക്ക് അവിടെ ഓർക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് നമ്മുടെ ഉള്ളിൽ ഓർക്കാനായിട്ട് സാധിക്കുമ്പോൾ തന്നെത്താനെ ഭഗവാനോടുള്ള ഒരു പ്രേമം വളർന്നു വരും. അതെങ്ങനെയാണ്? നമ്മളെ ജ്ഞാനം വളർന്നതിനനുസരിച്ച് ഭഗവാനോടുള്ള ഒരു പ്രേമം തന്നെത്താനെ വളർന്നു വരും. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഭഗവത്ഗീത പഠിക്കുക, ഭാഗവതം കേൾക്കുക, നാമം ജപിക്കുക. ഈ 3 കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത് മെയിൻ ആയിട്ട്. അതിന് കാരണം നാമം ജപിക്കുമ്പോഴും നമ്മൾ എന്താ ചെയ്യുന്നത്? ശ്രവണം വരുന്നുണ്ട്. നമ്മൾ കേട്ടിട്ടല്ലേ ജപിക്കുന്ന വരുന്നുണ്ട്. ഭഗവത്ഗീത പഠിക്കുമ്പോഴും ഭാഗവതം ശ്രവിക്കുമ്പോഴും നമുക്ക് എന്ത് വരുന്നുണ്ട്? അവിടെ ശ്രവണം. ഇത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോ നിരന്തരം ദിവസേന നമ്മൾ നിത്യം ഭാഗവത സേവയ എന്ന് പറയുന്നത്. നിത്യം നമ്മളിത് ചെയ്യണം. നിത്യം നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോ ബാക്കി അവിടെ ആദ്യം ചെയ്യും. നമ്മളുടെ ഉള്ളിൽ പരമാത്മാ രൂപത്തിൽ ആരിയ്ക്കുന്നുണ്ട്? ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ആ ഭഗവാൻ ബാക്കി അവിടെ ചെയ്യും എന്നാണ് പറയുന്നത്. നമ്മൾ പോലും അറിയാതെയാണ് നമുക്ക് എന്ത് വരുന്നത്? മാറ്റം വരുന്നത്. നമ്മളിപ്പോ ഒരു 18 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കും നമുക്ക് ഭയങ്കര മാറ്റം വന്നു. പക്ഷെ അവിടെ ഉള്ളിൽ എന്നിട്ട് ആരാ ഇതൊക്കെ ചെയ്യുന്നത്? ആരാണ്? ഭഗവാനാണ് ഇതൊക്കെ ചെയ്യുന്നത്. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിദത്യതി സിദ്ധയേ യതതാമപി സിദ്ധാനാം കശ്ചിത് മാം വേത്തി തത്വതഃ. ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. അപ്പൊ ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ എന്തിനു ശ്രമിക്കാം? പൂർണ്ണത നേടാനായിട്ട് ശ്രമിക്കാം. പക്ഷെ അങ്ങനെ പൂർണ്ണത നേടിയവരില് ഒന്നിലേറെ പേർക്ക് എന്ത് സാധിക്കില്ല? ഭഗവാനെ തികച്ചറിയാനായിട്ട് സാധിക്കില്ല. അപ്പൊ കുറെ പേര് ഭഗവാനെ അറിയാനായിട്ട് ശ്രമിക്കും, പൂർണ്ണത നേടാനായിട്ട് ശ്രമിക്കും. പക്ഷെ അങ്ങനെ പൂർണ്ണത നേടിയിട്ടുള്ളവർക്കും എല്ലാവർക്കും എന്ത് സാധിക്കില്ല? ഭഗവാൻ അറിയാനായിട്ട് സാധിക്കില്ല. ഭഗവാൻ അറിയണമെങ്കിൽ ആര് തന്നെ വിചാരിക്കണം? ഭഗവാൻ തന്നെ നമുക്ക് അതിനുള്ള അവസരം തരണം.
ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം. കൃഷ്ണനാണ് പരംപുരുഷനായ ഭഗവാൻ, സർവകാരണങ്ങൾക്കും കാരണഭൂതനും ആദിപൂമാനായ ഗോവിന്ദനും അദ്ദേഹം തന്നെ. ഭക്തിയില്ലാത്തവർക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. ഭക്തിയുടെ സേവനത്തിന്റെ വഴി എത്രയും എളുപ്പമുള്ളതെന്ന് അവർ ഉദ്ഘോഷിക്കും. അത് അഭക്തന്മാർക്ക് പരിശീലിക്കുവാൻ കഴിയുകയില്ല. ഭക്തി മാർഗം ഇത്രയും നിഷ്പ്രയാസമാണെങ്കിൽ അവർ എന്തിനു വിഷമമുള്ള വഴിക്ക് നീങ്ങുന്നു. അപ്പൊ ഭക്തി ഇവിടെ ഇത് ഏതിലെ വരികളാണ്? ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം എന്ന് പറയണം അല്ലെ. ഇതെവിടെ പറഞ്ഞിരിക്കുന്നത്? ബ്രഹ്മസംഹിത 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 സ്തുതിയാണ്. ബ്രഹ്മാവ് ഭഗവാനെ കീർത്തിക്കുന്നതാണത്. അതിൽ പറഞ്ഞ ഭഗവാൻ കൃഷ്ണനാണ് പരംപുരുഷനായ ഭഗവാൻ, സർവകാരണങ്ങൾക്കും കാരണഭൂതനും ആദിപൂമാനായ ഗോവിന്ദനും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം, എല്ലാത്തിനും കാരണഭൂതൻ ഭഗവാൻ തന്നെയാണ്. ആ ഭഗവാനെയാണ് ഭജിക്കുന്നത്. ഭക്തിയില്ലാത്തവർക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. ഭക്തിയില്ലാത്തവര് വിചാരിക്കുന്നതാണ് ഈ ഭക്തിയുടെ സേവനം ഭയങ്കര എളുപ്പമുള്ള കാര്യമാണ്, ഒരു ജോലി ഇല്ലാത്തവരാണ് ഇതൊക്കെ ചെയ്യാന്നാണ് ആര് വിചാരിക്കുന്നത്? ആ ഭക്തന്മാര് ചിന്തിക്കുന്നത്. അവരുടെ ധാരണ ഇത് വളരെ എളുപ്പത്തിൽ ഒരു ജോലി ഇല്ലാത്തവർക്ക് ചെയ്യുന്ന കാര്യമാണെന്നാണ് ആര് ചിന്തിക്കുക? ഇത്തരത്തിലുള്ള ഭക്തി ഇല്ലാത്തവര് വിചാരിക്കുന്നത്. പക്ഷെ സത്യത്തിൽ ഇത് എങ്ങനെയല്ല, അത്ര എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ഭഗവാന്റെ കൂടി കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഇത് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഇത് അത്ര എളുപ്പത്തില് ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് എളുപ്പത്തിൽ സാധിക്കില്ല. നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു അല്ലെ, കുറെ പേര് ആഗ്രഹിക്കും, പക്ഷെ എല്ലാവർക്കും അവസരം കിട്ടണമെന്നില്ല. അപ്പൊ ഭഗവാന്റെ കൂടി കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ആ ഭക്തന്മാര് വിചാരിക്കുന്നത് ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യമാണ്, ഇത് ഭയങ്കര സുഗമമായിട്ട് നടത്താൻ പറ്റുന്ന ഒരു കാര്യമായിരിക്കും എന്നാണ് അവര് ചിന്തിക്കുന്നത്. ഭൂമിരാപനലോ വായു ഖമ്മനോ ബുദ്ധിരേവച അഹങ്കാരമിതീയമ്മേ ഭിന്നാ പ്രകൃതിരഷ്ടത. എന്റെ ഭിന്നമായ പ്രകൃതി, ഭൗതിക പ്രകൃതി, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നിങ്ങനെ 8 അടങ്ങുന്നതാണ്. അപ്പൊ എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഈ 8 അടങ്ങിയതാണ് എന്ത്? ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് ഈ 8 അടങ്ങിയതാണ്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഈ 8 അടങ്ങിയതാണ് എന്ത്? ഈ ഭൗതിക പ്രകൃതി. ഭൗതിക പ്രകൃതിയിൽ എന്തൊക്കെ അടങ്ങിയിട്ടുണ്ടെന്നാ പറയുന്നത്? എന്തൊക്കെയുള്ളത്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഈ 8 അടങ്ങിയിട്ടുള്ളതാണ് എന്ത്? ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. ഈ ഭൗതിക പ്രകൃതി ഭഗവാന്റെ നിയന്ത്രണത്തിലുള്ളതാണ് ഭൗതിക പ്രകൃതി. ഈ ഭൗതിക പ്രകൃതിയുടെ പ്രവർത്തനങ്ങൾ, ഈ ഭൗതിക ലോകം പ്രവർത്തിക്കുന്നത്, എല്ലാ പ്രവർത്തനങ്ങളും ഭഗവാന്റെ തന്നെ 3 വിഷ്ണുമൂർത്തികളാണ് എന്ത് നടത്തുന്നത്? ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നത്. ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നത് 3 വിഷ്ണുമൂർത്തികളുടെ ആഭിമുഖ്യത്തിലാണ് ഈ പ്രപഞ്ചം പ്രവർത്തിക്കുന്നത്. ഒരു മിനിറ്റ്. ഇതാണ് നമ്മുടെ ഗോലോക ചാർട്ട്. ഈ കാണുന്നത് നമ്മുടെ ഗോലോക ചാർട്ടാണ്, ഗോലോകത്തിന്റെ ചാർട്ട്. ഇത് ഞാൻ സൂം ചെയ്താൽ നിങ്ങൾക്ക് അത്ര ക്ലാരിറ്റി ഉണ്ടാവില്ല, ഞാനിപ്പോ ഇത് ജസ്റ്റ് കാണിച്ചു തരാം. ഇതിൽ 3 ഭാഗങ്ങളായിട്ട് കാണുന്നുണ്ട് അല്ലെ. ഏറ്റവും മുകളില് പിങ്ക് കളറില് താമരയുടെ ഇതള് പോലെ കാണുന്നത്, ഇതള് പോലെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ബ്ലൂ കളറില് കുറെ യെല്ലോ ചെറിയ ചെറിയ പൂക്കള് പോലെ കാണുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് താഴത്ത് ഒരു റൗണ്ട് കാണുന്നത്. ഇത് 3 കാണാം. ഈ താഴെ കാണുന്ന ഇതാണ് നമ്മുടെ ഭൗതിക ലോകം. ഈ കാണുന്നത് നമ്മുടെ ഭൗതിക ലോകമാണ്. ഈ കാണുന്നത് ഭൗതിക ലോകം. ഈ കാണുന്നത് വൈകുണ്ഠ ലോകങ്ങളാണ്. ഈ കാണുന്നത് ഈ യെല്ലോ കാണുന്നത് മുഴുവനും ഭഗവാന്റെ ഓരോ അവതാരങ്ങളാണ്, വിസ്തരണങ്ങളാണ്, രൂപവിസ്തരണങ്ങളാണ്. ഭഗവാൻ എത്രയോ അവതാരങ്ങൾ എടുത്തിട്ടുണ്ടോ ആ അവതാരങ്ങൾ മുഴുവൻ എവിടെ ഉണ്ടാവും? ഈ വൈകുണ്ഠ ലോകങ്ങളിൽ. അവർക്കൊക്കെ ഓരോ ലോകങ്ങളുണ്ട്. ആ ലോകത്ത് ഇരിക്കുന്നവരാണ് ഈ പറഞ്ഞ എല്ലാ യെല്ലോ കളറിൽ കാണുന്നത് മുഴുവനും ഭഗവാന്റെ ഓരോ അവതാരങ്ങളാണ്, വിസ്തരണങ്ങൾ അത് പറയാം നമുക്ക് ഭഗവാന്റെ. അതാണ് ഈ വൈകുണ്ഠ ലോകത്തിൽ കാണുന്നത്. അതിന്റെ മുകളിലാണ് എന്ത്? നമ്മൾ ഈ പറയുന്ന ഗോലോക വൃന്ദാവനം. ഭഗവാനും രാധാറാണിയുമാണ് അവിടെ ഉള്ളത്. ഗോലോക വൃന്ദാവനമാണ് ഈ കാണുന്ന ഏറ്റവും പിങ്ക് കളറിൽ ഏറ്റവും മുകളിൽ. അപ്പൊ നമ്മള്
ഈ മൂന്നെണ്ണത്തിൽ ഇപ്പൊ നമ്മൾ പറയുന്നത് പ്രകൃതിയെ കുറിച്ചാ, ഭൗതിക പ്രകൃതിയെ കുറിച്ചാ പറയുന്നത്. അപ്പൊ ഇപ്പൊ നമ്മൾ ആദ്യം കണ്ട വിഷ്ണു, ഈ കാണുന്നതാണ് നമ്മൾ ആദ്യം തുടക്കത്തിൽ നമ്മളൊരു വിഷ്ണുവിനെ കണ്ടതാണ് ഈ വിഷ്ണു. ഈ വിഷ്ണുവിന്റെ പേരാണ് കാരണോദകശായ വിഷ്ണു എന്നാണ് ഈ വിഷ്ണുവിനെ പറയുന്നത്. നമ്മൾ പറഞ്ഞു ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ഭഗവാന്റെ വിസ്തരണങ്ങളായിട്ടുള്ള 3 വിഷ്ണുമൂർത്തിയിലൂടെയാണെന്ന് കണ്ടു അല്ലെ. അപ്പൊ ഇതില് ആദ്യത്തെ വിഷ്ണുമൂർത്തിയാണ് ഈ വിഷ്ണു. ഈ വിഷ്ണു എന്ന് പറഞ്ഞാല് ഈ വിഷ്ണുവിന്റെ പേര് കാരണ ഉദകശായ വിഷ്ണു. കാരണോദകശായ വിഷ്ണു എന്നാണ് ഈ വിഷ്ണുവിനെ പറയുന്നത്. കാരണോദക സമുദ്രത്തിലാണ്, കാരണോദകശായി ഓഷ്യനിലാണ് ഈ വിഷ്ണു ശയിക്കുന്നത്. അതുകൊണ്ടാണ് കാരണോദകശായി വിഷ്ണു എന്നാണ് ഈ വിഷ്ണുവിനെ പറയുന്നത്. ഈ വിഷ്ണുവിന്റെ രോമകൂപത്തിൽ നിന്ന് അനേകം ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാകും. ഈ ഗോൾഡൻ കളറിൽ മുട്ട പോലെ കാണുന്നത് എന്താണത്? ബ്രഹ്മാണ്ടങ്ങളാണ്. അനേകം ബ്രഹ്മാണ്ടങ്ങള് ഈ വിഷ്ണുവിന്റെ രോമകൂപത്തിൽ നിന്നാണ് ഈ ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാകുന്നത്. അതിലൊരു ബ്രഹ്മാണ്ടാണ് നമ്മൾ ഈ തുറന്നു വെച്ചിട്ട് ഈ കാണുന്ന നമ്മുടെ ഈ ഭൗതിക ലോകം നമ്മൾ ഈ കാണുന്നത്. ഇത് അതിലൊരു ബ്രഹ്മാണ്ടം തുറന്നു വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പൊ അത് ഫസ്റ്റത്തെ വിഷ്ണുവിൽ നിന്നാണ് എന്തുണ്ടാകുന്നത്? ഈ ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാകുന്നത്. അതാണ് കാരണോദകശായ വിഷ്ണു, എല്ലാത്തിനും കാരണമാകുന്ന വിഷ്ണു. രണ്ടാമത്തെ വിഷ്ണു വന്നപ്പോ ഇവിടെ വന്നു ഗർഭോദകശായ വിഷ്ണു. രണ്ടാമത്തെ വിഷ്ണു ആണെന്ത്? ഗർഭോദകശായ വിഷ്ണു. ഈ ഗർഭോദകശായ വിഷ്ണു നമ്മൾ കണ്ടുല്ലേ, ആനന്ദന്റെ മേൽത്താണ് ശയിക്കുന്നത്. ലക്ഷ്മി ദേവി കൂടെയുണ്ട്. പിന്നെ ആരുണ്ട്? ബ്രഹ്മദേവനുണ്ട്. താമരത്തണ്ടില് ബ്രഹ്മദേവനെയും കാണുന്നുണ്ടല്ലോ. ഇതാണ് നമ്മൾ കാണുന്ന രണ്ടാമത്തെ വിഷ്ണു. ഈ വിഷ്ണുവിന്റെ പേരാണ് ഗർഭോദകശായ വിഷ്ണു. അതായത് ഈ ഓരോ പ്രപഞ്ചത്തിനും നമ്മൾ പറഞ്ഞു ഓരോ എന്താ പറയാ പ്രപഞ്ചങ്ങൾ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിനും ജീവൻ നൽകാനായിട്ട് ഈ ഓരോ പ്രപഞ്ചത്തിനും ഉൾപ്പോകുന്നതാണ് ആര്? ഈ രണ്ടാമത്തെ വിഷ്ണുമൂർത്തിയായിട്ടുള്ള ഗർഭോദകശായ വിഷ്ണു. ഓരോ പ്രപഞ്ചത്തിന്റെ ഉള്ളിലും ആരുണ്ടാവും? ഈ ഗർഭോദകശായ വിഷ്ണു ഉണ്ടാവും. ഈ ഗർഭോദകശായ വിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന് വരുന്ന ഈ താമരത്തണ്ടിന്റെ മുകളിലാണ് ആരിയ്ക്കുന്നത്? ബ്രഹ്മാവിരിക്കുന്നത്. ഈ താമരത്തണ്ടിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഈ 14 ലോകങ്ങളും. ഈ 14 ലോകങ്ങൾ എവിടെയാ നിൽക്കുന്നത്? ഈ താമരത്തണ്ടുമേലാണ് ഈ 14 ലോകങ്ങളുള്ളത്. കാണുന്നുണ്ടോ? നിങ്ങൾക്ക് ക്ലിയർ ആവുണ്ടാവില്ല. അത്രയും കാണുന്നുണ്ടോ? കാണുന്നുണ്ട്. വായിക്കാൻ പറ്റില്ല. വായിക്കാൻ പറ്റില്ല. അതെ, ക്ലിയർ ഉണ്ടാവില്ല. വൈറ്റ് കളറിൽ എഴുതിയിട്ടുണ്ട്. അതെ, അത് സത്യലോക, അതെ, തപോലോക, ജ്ഞാനലോക, മഹാലോക. ഞാൻ വായിക്കാം. മഹർലോകം, സ്വർലോകം, ഭൂലോകം, ഭൂവർലോകം, അത്തള, വിത്തള, സുതള, തലാതല, മഹാതള, രസാതള, പാതാളം. അങ്ങനെ ഈ 14 ലോകങ്ങളും എവിടെ ഇരിക്കുന്നത്? ഈ താമരത്തണ്ടുമേലാണ് ഈ 14 ലോകങ്ങളും നടക്കുന്നത്. ഈ 14 ലോകങ്ങളില് 5ാമത്തെ ലോകമാണ് നമ്മൾ ഈ പറഞ്ഞ സ്വർലോകം. ദേവന്മാരുടെ ലോകമാണിത്. 5ാമത്തെ ലോകം സ്വർലോകം. നമ്മൾ ഇരിക്കുന്നത് 7ാമത്തെ ലോകം ഭൂലോകം. ഭൂമി ഏതാണ്? 7ാമത്തെ ലോകമാണ് ഭൂമി. 5ാമത്തെ ലോകം ദേവന്മാരുടെ ലോകം, 7ാമത്തെ ലോകം സ്വർലോകം. 1ാമത്തെ ലോകം സത്യലോകം, ബ്രഹ്മാവിന്റെ ലോകമാണ് 1ാമത്തെ ലോകം. 1ാമത്തെ ലോകം ബ്രഹ്മാവിന്റെ ലോകം. പിന്നെ 4 കുമാരന്മാര്, ഇങ്ങനെ ഓരോരുത്തരുടെ ഓരോ ലോകങ്ങളാണ്. ഇതൊക്കെ പിന്നെ പഠിക്കാം നമുക്കത്. ഇപ്പൊ നമുക്ക് ഇത്രയും മനസ്സിലാക്കാം. 1ാമത്തെ ലോകം ബ്രഹ്മലോകാണ്. 5ാമത്തെ ലോകം ദേവന്മാരുടെ ലോകം. 7ാമത്തെ ലോകം ഭൂമി, നമ്മളെ ഭൂമി 7ാമത്തെ ലോകം. പിന്നെ താഴെ പാതാള ലോകങ്ങള്. അങ്ങനെയാണ്. ഭൂമിക്ക് മുകളില് 6 ലോകങ്ങളുണ്ട്, ഭൂമിക്ക് താഴെ ഉണ്ട് 1 2 3 4 5 6 7 ലോകങ്ങള്. അത്തള, വിത്തള, സുതള, തലാതല, മഹാതള, രസാതള, പാതാള ലോകങ്ങൾ വരെ. അങ്ങനെ 14 ലോകങ്ങള്. അപ്പൊ 2ാമത്തെ വിഷ്ണുമൂർത്തിയാണ് ഇത്. അപ്പൊ ഈ ബ്രഹ്മാവ് ഈ എന്താണ് പറയുക 2ാമത്തെ വിഷ്ണുമൂർത്തി, അതായത് ഗർഭോദകശായ വിഷ്ണുവിലാണ് ആര് വരുന്നത്? ബ്രഹ്മാവ് വരുന്നതും ലക്ഷ്മി ദേവി ഉള്ളതും അനന്തനുള്ളതും. ഇതാണ് നമ്മുടെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലൊക്കെ ഉള്ള അനന്തശയന്റെ പ്രതിഷ്ഠ വരുന്നത് ഈ 2ാമത്തെ ഗർഭോദകശായ വിഷ്ണു ആണ് വരുന്നത്. ഇനി 3ാമത്തെ വിഷ്ണുമൂർത്തി, 3ാമത്തെ ഒരു മൂർത്തിയും കൂടി വരുന്നുണ്ട് അല്ലെ. 3ാമത്തേതാണ് അത് ക്ഷീരോദകശായ വിഷ്ണു. 3ാമത്തേതാണ് ക്ഷീരോദകശായ വിഷ്ണു. ഈ ക്ഷീരോദകശായ വിഷ്ണു ആണ് നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും ആരായിട്ടിരിക്കുന്നത്? പരമാത്മാവായിട്ടിരിക്കുന്നത്. നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ടിരിക്കുന്നതാണ് ആര്? ക്ഷീരോദകശായ വിഷ്ണു. ക്ഷീരോദകശായ വിഷ്ണു ക്ഷീരസമുദ്രത്തിലാണ് ശയിക്കുന്നത്. ക്ഷീരോദകശായ വിഷ്ണു ക്ഷീരസമുദ്രത്തിലാണ് ശയിക്കുന്നത്.
ഈ ക്ഷീരോദകശായി വിഷ്ണു എന്ന് പറയുന്നത് എവിടെ തന്നെയാണ്? ഇതിന്റെ ഉള്ളിൽ തന്നെയാണ് ക്ഷീരോദകശായി വിഷ്ണു ഉണ്ടാകുന്നത്. ഇവിടെ കാണാം, ചെറുതായിട്ട് ഞാൻ നീക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റില്ല. നിങ്ങൾക്ക് ഇവിടെ കാണാം ക്ഷീരോദകശായി വിഷ്ണു. അപ്പൊ ഈ ക്ഷീരോദകശായി വിഷ്ണുവിന്റെ അടുത്താണ് എല്ലാ ദേവന്മാരും എന്തെങ്കിലും പരാതികളൊക്കെ ബോധിപ്പിക്കാനുണ്ടെങ്കിൽ എല്ലാവരും പോകുന്നത് എവിടേക്കാണ്? ക്ഷീരോദകശായി വിഷ്ണുവിന്റെ അടുത്താണ് എല്ലാവരും പോകുന്നത്. ക്ഷീരോദകശായി വിഷ്ണുവിന്റെ അടുത്ത് ഇപ്പൊ നമ്മള് സിനിമയിലൊക്കെ ടിവിയിലൊക്കെ കണ്ടിട്ടില്ലേ, ദേവന്മാരെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോ, അസുരന്മാരെ കൊണ്ട് ശല്യമൊക്കെ ഉണ്ടാവുമ്പോ ആരാണ്? ബ്രഹ്മാവും മറ്റുള്ള ദേവന്മാരൊക്കെ കൂടി കൂട്ടായിട്ട് നിന്നിട്ട് ഒരു സമുദ്രത്തിന്റെ അടുത്ത് ചെന്നിട്ട് പ്രാർത്ഥിക്കും അല്ലെ? നമ്മൾ ടിവിയിൽ കണ്ടിട്ടുണ്ടാവും അത്. പ്രാർത്ഥിക്കും. അവര് പ്രാർത്ഥിക്കുന്നത് കൃഷ്ണന്റെ അടുത്തല്ല പ്രാർത്ഥിക്കുന്നത്. എല്ലാവരും ആരുടെ അടുത്താണ്? ഈ ക്ഷീരോദകശായി വിഷ്ണുവിന്റെ അടുത്താണ് പ്രാർത്ഥിക്കുന്നത്. ഈ ക്ഷീരോദകശായി വിഷ്ണു വെച്ചാൽ പാലാഴിയില് ക്ഷീരസമുദ്രത്തിലാണ് ക്ഷീരോദകശായി വിഷ്ണു ശയിക്കുന്നത്. അതായത് ഒരു എംബസി പോലെയാണ് ആര് പ്രവർത്തിക്കുന്നത്? ക്ഷീരോദകശായി വിഷ്ണു പ്രവർത്തിക്കുന്നത്. അപ്പൊ നമുക്കിപ്പോ ഗൾഫിൽ പോകേണ്ട ആവശ്യമില്ല. നമുക്ക് അവിടുത്തെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നമ്മൾ ഇന്ത്യൻ എംബസിയിൽ പോയിട്ട് ചെയ്തിട്ട് അങ്ങനെ നമുക്ക് കണക്ട് ചെയ്ത് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന പോലെ നമുക്ക് എവിടേക്കൊന്നും പോകാൻ പറ്റില്ല. ഭഗവാന്റെ ലോകത്തേക്ക് ഇപ്പൊ ഈ പറഞ്ഞ കാരണ സമുദ്രത്തിലേക്ക് നമുക്ക് പോയി കാരണോദകശായി വിഷ്ണുവിനെ കാണാൻ പറ്റില്ല, ഗർഭോദകശായി വിഷ്ണുവിനെ കാണാൻ പറ്റില്ല, ഭഗവാൻ കൃഷ്ണനെ കാണാൻ പറ്റില്ല. പകരം നമുക്ക് എന്ത് ചെയ്യാം? ഈ ക്ഷീരോദകശായി സമുദ്രത്തിന്റെ അടുത്ത് ചെന്ന് നമുക്ക് കാര്യങ്ങൾ പറയാനായിട്ട് സാധിക്കും. അപ്പൊ ക്ഷീരോദകശായി വിഷ്ണു പ്രത്യക്ഷപ്പെട്ട് നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ നോക്കി അതിനുള്ള സൊല്യൂഷൻ ആരോട് പറഞ്ഞു ചെയ്യിക്കും? ഭഗവാനെ കൊണ്ട് ചെയ്യിപ്പിക്കും. അങ്ങനെയാണ് ഈ പ്രവർത്തികളൊക്കെ നടക്കുന്നത്. അപ്പൊ ഈ ക്ഷീരോദകശായി വിഷ്ണു ആണ് നമ്മുടെ ഉള്ളില് പരമാത്മാവായിട്ട് ഇരിക്കുന്നതും ആര് തന്നെയാണ്? ഈ ക്ഷീരോദകശായി വിഷ്ണു തന്നെയാണ്. നമ്മുടെ ഒക്കെ എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ട് ഇരിക്കുന്നതും ഈ ക്ഷീരോദകശായി വിഷ്ണുവാണ്. അപ്പൊ ഈ പ്രപഞ്ചത്തിന്റെ പ്രവർത്തനങ്ങള് ഈ 3 പേരാണ് നിയന്ത്രിക്കുന്നത്. കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. ഇവര് 3 പേരാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത്. ഇപ്പൊ ഭഗവാന്റെ രൂപവിസ്തരണങ്ങളാണ് ഇവരെല്ലാം. രൂപവിസ്തരണങ്ങളാണ്, പുരുഷാവതാരങ്ങളാണ് ഈ 3 പറയുന്നത്. പറഞ്ഞത് ഫസ്റ്റത്തെ കാരണമാകുന്നത്, ആദ്യത്തെ നിന്നാണ് ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് കാരണമാകുന്നതാണ് കാരണോദകശായി വിഷ്ണു. അതിനുശേഷം ഓരോ പ്രപഞ്ചത്തിനും ജീവൻ നൽകുന്നതാണ് ഗർഭോദകശായി വിഷ്ണു. അതിനുശേഷം എല്ലാ കാര്യങ്ങളും നടത്തുന്നത് ആരാണ്? ക്ഷീരോദകശായി വിഷ്ണു ആണ്. മനസ്സിലായോ? അത് പേര് ക്ലിയർ ആയോ? ഇനി നമുക്കത് വേറൊരു ദിവസം ഞാൻ ഇതിന്റെ ഗോലോക ചാട്ട് പറഞ്ഞു തരാം. പിന്നെ നമ്മളതില് 5ാമത്തെ ലോകം ദേവലോകം കണ്ടല്ലോ നിങ്ങള്. ദേവലോകം ഞാൻ പറഞ്ഞില്ല. 5ാമത്തെ ലോകം ദേവലോകാണ്. 7ാമത്തെ ലോകാണ് നമ്മൾ താമസിക്കുന്ന ഭൂമി എന്ന് പറഞ്ഞു അല്ലെ? അത് മനസ്സിലായില്ല എല്ലാവർക്കും? മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് ആവശ്യം നമുക്കുണ്ട് ഇന്നത്തെ ക്ലാസ്സിൽ. അത്രയും ക്ലിയർ ആയില്ല അല്ലെ? അത് മനസ്സിലായില്ല. അതും മൂടി നിർത്തവല് വരും നമുക്ക്. അപ്പൊ ഇനി ഇവിടെ ഭഗവാൻ എന്താ ഇനി പറയുന്നത്? എന്താണ്? അപരേയമിതസ്ത്വന്യാം പ്രകൃതിം വിധിമേ പരാം ജീവഭൂത മഹാബാഹോ യേദം ധര്യതേ ജഗത്. ഇവയ്ക്ക് പുറമെ ഹേ മഹാബാഹുവായ അർജുന, എനിക്കൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. അപ്പൊ അർജുനനോട് പറയാണ്, ഇത് കൂടാതെ എനിക്ക് വേറൊരു ശക്തി കൂടി ഉണ്ട്. അപ്പൊ ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് ഭഗവാന്റെ അധമ ശക്തിയാണ്. അത് കൂടാതെ ഭഗവാൻ പറയുന്നത് ഭഗവാൻ ഒരു ശ്രേഷ്ഠ ശക്തി കൂടിയുണ്ട്, ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. അതെന്താണത്? ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവാത്മാക്കളാണ്, ജീവഗണങ്ങളാണ് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി എന്ന് ഭഗവാൻ പറയുന്നത്. ഭഗവാൻ പറയുന്നത് എനിക്കൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഈ പറഞ്ഞ പ്രകൃതി എന്ന് പറയുന്നത് ഭഗവാന്റെ അധമ ശക്തിയാണ്. ഇത് കൂടാതെ ഭഗവാൻ ഒരു ഉത്കൃഷ്ട ശക്തി, ശ്രേഷ്ഠ ശക്തി ഉണ്ട്. ആ ശക്തി എന്താ ചെയ്യുന്നത്? പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത് എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണ് ആര്? ജീവഗണങ്ങള്. ജീവഗണങ്ങൾ ആരാണ്? നമ്മളെ പോലുള്ളവരാണ് ജീവാത്മാക്കള്. ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണ് ജീവഗണങ്ങൾ എന്ന് ഭഗവാൻ പറയാണ് ഇവിടെ. ഇനി എങ്ങനെയാണ് ഭഗവാൻ എല്ലാവരിലും ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്നതെന്ന് പറയാണ്. മത്താ പലതരം നാന്യത് കിഞ്ചദസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണ ഇവ.
ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവ്വതും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല, എന്നേക്കാളും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു സത്യമില്ല. മുത്തുകള് നൂലിന്മേൽ എന്ന പോലെയാണ് എന്ത്? സർവ്വതും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നത്. എല്ലാം എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നത് എങ്ങനെയാണ്? മുത്തുകള് നൂലിന്മേൽ എന്ന പോലെ എല്ലാം എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. പ്രകാരമാണോ നൂലുമേൽ മുത്ത് ഇരിക്കുന്നത് അല്ലെ? നമുക്ക് ആ നൂല് കാണാൻ സാധിക്കില്ല, പക്ഷെ നല്ല ഭംഗിയായിട്ട് അടക്കി വെച്ച പോലെ നമുക്ക് തോന്നും. അതേപോലെയാണ് ഇപ്പൊ എന്ത് പറയുന്നത്, എല്ലാതും ഭഗവാനില് ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നത്. രസോഹമപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യയോ പ്രണവ സർവദേവേദേഷു ശബ്ദഖേ പൗരുഷം നൃഷു. 8ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയണത്? ഹേ കുന്തിപുത്ര, ജലത്തിലെ രസവും സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവും ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഞാനാകുന്നു. 8ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയാണ് ജലത്തിലെ രസം, ഭഗവാൻ ജലത്തിന്റെ രസം, ജലത്തില് കിട്ടുന്ന ഒരു ടേസ്റ്റ്, ജലത്തിന് വരുന്ന ഒരു രസം ഉണ്ടല്ലോ, നമ്മള് വെള്ളം കുടിക്കുമ്പോ നമുക്ക് അതിലൊരു ടേസ്റ്റ് ഫീൽ ചെയ്യാറുണ്ട് അല്ലെ? വെള്ളം കുടിക്കുമ്പോ ആ രസം അതെന്താണ്? ആ ജലത്തിലെ ആ ക്രിയാത്മകത്വം, ആ രസം ഭഗവാനാണ്. സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം ഭഗവാനാണ്. വേദമന്ത്രങ്ങളിലെ പ്രണവം ഭഗവാനാണ്. ആകാശത്തിലെ ശബ്ദം, പുരുഷന്റെ പൗരുഷവും, ഇതൊക്കെ ആരാണ്? ഭഗവാനാണെന്ന് ഭഗവാൻ പറയാണ്. ഈ പറഞ്ഞ ഇതിൽ 8ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയാണ്, ഭഗവാനെ കുറിച്ച് ഒരു സൂചന തരാണ് ഭഗവാൻ. ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഭഗവാൻ എങ്ങനെയാണ് നിറഞ്ഞു നിൽക്കണെന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ അത് എങ്ങനെയൊക്കെയാണെന്ന് ഭഗവാൻ പറയാണ്. ജലത്തിന്റെ രസം, നമ്മള് വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ടേസ്റ്റ്, സ്വാദ്, ആ രസം ഭഗവാനാണ്. സൂര്യചന്ദ്രന്മാരുടെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവവും ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഞാനാകുന്നു എന്ന് ഭഗവാനോട് പറയുന്നത്. ബീജമാം സർവഭൂതാനാം വിദ്ധി പാർത്ഥ സനാതനം ബുദ്ധിമതാമസ്മി തേജസ്തേജസ്സിനാമഹം. ഹേ കുന്തിപുത്ര, സർവ ജീവജാലങ്ങളുടെയും ആദി ബീജം ഞാനാണെന്ന് നീ അറിയണം. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്വികളുടെ തേജസ്സും ഞാൻ തന്നെ. അപ്പോ സർവ ബീജങ്ങളുടെയും ആദി ബീജം ആരാണ്? ഞാനാണ്. പിന്നെ അത് മാത്രമല്ല, ബുദ്ധിമാന്മാരുടെ ബുദ്ധി ഞാനാണ്, തേജസ്വികളുടെ തേജസ്സും ഞാൻ തന്നെയാണ്. ബുദ്ധിമാന്മാരുടെ ബുദ്ധി, തേജസ്വികളുടെ തേജസ്, ഇതൊക്കെ ഞാൻ തന്നെയാണ്. എല്ലാ ജീവജാലങ്ങൾക്കും ആദി ബീജം പ്രദാനം ചെയ്തത് ഞാൻ തന്നെയാണെന്ന് നീ അറിയണം. എല്ലാവർക്കും, എല്ലാവരുടെയും ആദി പിതാവാണ് ആര്? ഭഗവാൻ എന്ന് ഭഗവാനോട് പറയാണ്. പിന്നെ ബുദ്ധിമാന്മാർക്കുള്ള ബുദ്ധി, ശക്തി, ഇതൊക്കെ ആരാണ് നൽകുന്നത്? ഭഗവാൻ തന്നെയാണ്. തേജസ്വികളുടെ തേജസ്സും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്നാണ് ഭഗവാൻ പറയുന്നത് ഇവിടെ. ये चैव सात्विका भाव राजसास्तामसाश्चये मत्त एवेदि तान् विद्धि नात्वहं तेषु ते मयि. സാത്വികങ്ങളും രാജസങ്ങളും താമസികളുമായ എല്ലാ അവസ്ഥകളും എന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ. എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല. ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. അപ്പൊ സാത്വികങ്ങളായിട്ടും രാജസ്യങ്ങളായിട്ടുള്ള എല്ലാ അവസ്ഥകളും അത് എല്ലാം ആരുടെ ബഹിസ്ഫുരണങ്ങളാണ്? എന്റെ തന്നെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. മാത്രമല്ല, ഈ ഗുണങ്ങൾ മുഴുവൻ ആരുടെ സൃഷ്ടിയാണ്? ഭഗവാന്റെ സൃഷ്ടിയാണ്. സാത്വികവും രാജസികവും താമസികവുമായിട്ടുള്ള എല്ലാ ഗുണങ്ങളും ഭഗവാന്റെ സൃഷ്ടിയാണ്. പക്ഷെ ഒരിക്കലും ഭഗവാൻ ഈ ഗുണങ്ങൾക്ക് അധീനനല്ല. എങ്ങനെയാണ്? ഭഗവാൻ ഈ ഗുണങ്ങൾക്ക് അധീനനല്ല, ഇതിന്റെ എല്ലാം അതീതനാണ് ഭഗവാൻ. ഈ ഗുണങ്ങൾക്കെല്ലാം അപ്പുറത്താണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാനെ നമ്മൾ എന്ത് പറയും? ഗുണാതീതൻ എന്ന് പറയും. ഗുണങ്ങൾക്ക് അതീതനായതുകൊണ്ട് ഭഗവാനെ ഗുണാതീതൻ എന്ന് പറയാനായിട്ട് സാധിക്കും. ദൈവീ ഹേഷ്യ ഗുണമയീ മമ മായാ ദുരത്യയ മാമേ വായേ പ്രപത്യന്തേ മായാമേതാം തരന്തി തേ. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ പ്രകൃതിയെ, ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അപ്പൊ ഈ പ്രകൃതിയുടെ 3 ഗുണങ്ങൾ, ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങൾ അടങ്ങിയ ഭഗവാന്റെ ദിവ്യശക്തി അത് അതിജീവിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പത്തിലുള്ള കാര്യമല്ല. പക്ഷേ ഭഗവാന് സ്വയം സമർപ്പിക്കുന്നവർ
പ്രാപിക്കുന്നവർക്ക് എന്ത് സാധിക്കും? അത് നിഷ്പ്രയാസം സാധിക്കും. അപ്പൊ ഭഗവാനെ ശരണാഗതി പ്രാപിക്കുമ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുക? ഈ പ്രകൃതിയുടെ ഗുണങ്ങളെ നമുക്ക് അതിജീവിക്കാനായിട്ട് സാധിക്കുന്നത്. അല്ലാതെ നമുക്കിത് എളുപ്പത്തിൽ സാധിക്കുന്ന കാര്യമല്ല. ഭഗവാന്റെ ഈ പ്രകൃതിയുടെ ഗുണങ്ങൾ, ഈ 3 ഗുണങ്ങളെ നമ്മൾ അതിജീവിക്കാന്ന് പറയുന്നത്, അതിനെ തരണം ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ സാധിക്കല്ല. ഭഗവാന് സ്വയം സമർപ്പിക്കുന്നവർക്ക്, ഭഗവാനെ ശരണാഗതി പ്രാപിക്കുന്നവർക്കാണ് എന്ത് സാധിക്കുന്നത്? അത് നിഷ്പ്രയാസം സാധിക്കുന്നത്. അല്ലാതെ എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്യാനായിട്ട് സാധിക്കുന്ന കാര്യമല്ല എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. നമാം ദുഷ്കൃതിനോ മൂഢ പ്രപതന്ത്യേ നരാധമാ മായായ ബഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിതഃ. ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യാധമന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരും നിരീശ്വരരുമായ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. അപ്പോ ഈ ദുഷ്കൃതരായിട്ടുള്ള മൂഢന്മാര്, മനുഷ്യ അധമന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവര്, നിരീശ്വരവാദികള്, ഇത്തരത്തിലുള്ളവർ ആര് എന്ത് ചെയ്യില്ല? ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല. അപ്പൊ ഭഗവാനെ ശരണം പ്രാപിക്കാത്ത 4 കൂട്ടരെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ആരൊക്കെയാണ് 4 കൂട്ടര്? ഒന്ന് ദുഷ്കൃതരായ മൂഢന്മാര്, മനുഷ്യ അധമന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവര്, നിരീശ്വരവാദികള്, ഇത്തരത്തിലുള്ളവര് ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല എന്നിവിടെ പറയുന്നുണ്ടത്. ഫസ്റ്റ് മൂഢന്മാരെന്ന് പറഞ്ഞാൽ എന്താണ്? ഭാരം ചുമക്കുന്ന മൃഗങ്ങളെ പോലെ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും, കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. അതിന്റെ ഫലം മുഴുവൻ അവർ സ്വയം അനുഭവിക്കുകയാണ്. ഭഗവാന് വേണ്ടി സമർപ്പിക്കാൻ അവർ തയ്യാറാകുന്നില്ല. ഉദാഹരണം എന്താണ്? കഴുതയെ പോലെ ജോലി ചെയ്യുന്നവര്. അങ്ങനെയുള്ളവരാണ് ആര്? മൂഢന്മാരെന്ന് പറയുന്നത്. മൂഢന്മാര് അവരെന്താണ്? സ്വയം ആ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം അവർ തന്നെ അനുഭവിക്കുക, ഭഗവാന് സമർപ്പിക്കാനൊന്നും അവർ തയ്യാറാകുന്നില്ല. അത്തരത്തിലുള്ളവരാണ് മൂഢന്മാര്. രണ്ടാമത്തത് നരാധമന്മാര്. മനുഷ്യന്മാരിൽ ഏറ്റവും അധമത്തിലുള്ളവരാണ് ആര്? ഏറ്റവും താഴ്ന്നു വരുന്നവരാണ് നരാധമന്മാരെന്ന്. നരൻ എന്ന് വെച്ചാല് മനുഷ്യൻ, അധമൻ വെച്ചാൽ ഏറ്റവും താണവൻ. അപ്പൊ നരാധമന്മാരെന്ന് വെച്ചാൽ നരന്മാരിൽ ഏറ്റവും അധമന്മാരായിട്ടുള്ളത്. അവരും എന്താണ്? അവർക്കും ഭഗവാനെ ശരണം പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. അവർക്ക് ഭഗവത്ഗീത ശ്രവണം കൊണ്ട് നരാധമന്മാർക്ക് പോലും മുക്തി നേടാനായിട്ട് സാധിക്കും. പക്ഷെ നിർഭാഗ്യം എന്താണ്? അത് കേൾക്കാൻ പോലും ആര് തയ്യാറാകുന്നില്ല? ഈ നരാധമന്മാര് തയ്യാറാകുന്നില്ല. അതാണ് രണ്ടാമത്തെ കാറ്റഗറി പറയുന്നത്. രണ്ടാമത്തെ പറയുന്നത് നരാധമന്മാര്. മൂന്നാമത്തത് പറയുന്നത് ദുഷ്കൃതികളായിട്ടുള്ള അവര് മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്. ഈ ഭൗതികമായിട്ടുള്ള കുറെ ഭൗതികമായ അറിവ് നേടിയിട്ട് അവരുടെ എന്താണ് മായാശക്തി കൊണ്ട് അവരുടെ ശരിയായ ജ്ഞാനമെല്ലാം അവരുടെ എന്തായിട്ടുണ്ടാവും? നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഈ മായാശക്തി കൊണ്ട് വഴിതെറ്റി പോയിട്ടുള്ള അവര് ഭഗവാൻ അനുസരിക്കാത്തവരാണ്. അപ്പൊ അവരുടെ ധാരണ എന്താണ്? അവരുടെ കഴിവ് കൊണ്ടാണ് അവർക്കെല്ലാം നേടിയത്, അവർക്ക് ഭഗവാനൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്ന് വിചാരിക്കുന്നവരാണ് ആര്? ഈ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്. ഇനി നാലാമത്തെ കാറ്റഗറി പറയുന്നത് ആസുരിക സ്വഭാവത്തിലുള്ളവര്. ദുഷ്കൃതികളായിട്ടുള്ളവര്, ആസുര സ്വഭാവത്തിലുള്ള ഇവരും ആരാണ്? ഭഗവാനെ ആരാധിക്കാത്തവരാണ്. അപ്പൊ ഇവരെ ചിന്താഗതി എന്താണ്? ആസുര സ്വഭാവത്തിലുള്ളവര് ഈ ഭൗതിക പ്രപഞ്ചം തന്നെ എന്താണ്? ഭഗവാന്റെ സൃഷ്ടിയാണെന്ന് പോലും ആര് ചിന്തിക്കുന്നില്ല? ഇവർ ചിന്തിക്കുന്നില്ല. ഇങ്ങനൊരു ഭഗവാൻ ഉണ്ടെന്നോ, ഇങ്ങനൊരു ലോകം ഭഗവാന് അവതരിക്കാൻ സാധിക്കുന്നൊന്നും ആര് ചിന്തിക്കില്ല. അങ്ങനെ ഒട്ടും ചിന്തിക്കാത്തവരാണ് ആസുര സ്വഭാവികൾ. ഈ 4 കൂട്ടരും എന്താണ്? ഭഗവാനെ പ്രാപിക്കാത്തവരാണ്. ഭഗവാനെ നിന്ദിക്കാന്ന് മാത്രല്ലാതെ ഇവർക്ക് ഭഗവാന്റെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാനോ ഭഗവാനെ പ്രാപിക്കണം എന്നുള്ള ലക്ഷ്യം ആർക്കുണ്ടാവില്ല? ഇത്തരത്തിലുള്ളവർക്ക് ഉണ്ടാവില്ല. അതാണ് 4 കൂട്ടർ. ഭഗവാനെ ഭജിക്കാത്ത 4 കൂട്ടര്: മൂഢന്മാര്, നരാധമന്മാര്, ദുഷ്കൃതികള്, ആസുര സ്വഭാവത്തിലുള്ളവര്. ഇനി ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടർ ആരൊക്കെയാണെന്നാണ് ഭഗവാൻ പറയുന്നത്. ചതുർവിധ ഭജന്തേ മാം ജനാ സുകൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരാർത്ഥാർത്ഥി ജ്ഞാനി ച ഭരതർഷഭ. ഇനി ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടരെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. ആരൊക്കെയാണ്? ആർത്തോ, ജിജ്ഞാസു, അർത്ഥാർത്ഥി, ജ്ഞാനി. 4 കൂട്ടര്. ഹേ ഭരത കുലശ്രേഷ്ഠ, സുഹൃതികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അപ്പൊ ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടര്: ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ദുഃഖിതൻ, ദുഃഖം വരുമ്പോ ഭഗവാൻ ആരാധിക്കുന്നവര്. ധനകാംക്ഷി, ധനം ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാൻ ആരാധിക്കുന്നവര്. ജിജ്ഞാസു, ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം കൊണ്ട്. ഭഗവാൻ ആ പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ഈ 4 കൂട്ടരാണ് ഭഗവാനെ ഭജിക്കുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നത് ഇവരാരും ശുദ്ധ ഭക്തന്മാരല്ല. പക്ഷെ ഇവർ പല കാരണങ്ങൾ കൊണ്ട്, എന്തെങ്കിലും ഒരു കാരണങ്ങൾ കൊണ്ട് എന്താണ്? ഭഗവാനെ ഭജിക്കുന്നവരാണ്. പക്ഷെ ഇവർക്ക് എന്തിനുള്ള സാധ്യതയുണ്ട്?
ശുദ്ധഭക്തന്മാരാകാനുള്ള ചാൻസ് ഇവർക്കുണ്ട്. ഇവര് ഇത് ചെയ്ത് വരുമ്പോ ഇവര് കുറെ കഴിയുമ്പോൾ ഇവർക്ക് എന്തിലേക്ക് കടക്കാം? ശുദ്ധഭക്തിയിലേക്ക് മാറാനുള്ള സാധ്യതയുള്ളവരാണ് ആര്? ഈ പറഞ്ഞവരെല്ലാം. പക്ഷെ ഇവരിപ്പോ ശുദ്ധഭക്തന്മാരല്ല. ഇനി അത് ആരൊക്കെയാണെന്ന് ഇവിടെ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. ഫസ്റ്റത്തെ നമ്മൾ ദുഃഖിതൻ എന്ന് പറഞ്ഞില്ലേ? ദുഃഖിതൻ ഉദാഹരണം കാണിച്ചിരിക്കുന്നത് ഇവിടെ ആദ്യത്തെ രണ്ട് പിക്ചർ. ഒന്ന് ഒരു ആനരെ കാണുന്നുണ്ട്, പിന്നെ ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപമാണ് കാണുന്നത്. ഇത് രണ്ടും ദുഃഖം വന്നപ്പോ ഭഗവാനെ ഭജിച്ചതാണ്. ആന ഗജേന്ദ്രൻ എന്ന് പറയുന്ന ആനയാണ്. ആനകളുടെ തലവനായിട്ടുള്ള ഗജേന്ദ്രൻ വളരെ ശക്തിമാനായിട്ടുള്ള ബുദ്ധിമാനായിട്ടുള്ള ആനയാണ്. ആനയെ മുതല പിടിക്കാണ്. കുറെ ശ്രമിച്ചു നോക്കും പിടിക്കാനായിട്ട്, പക്ഷെ പറ്റില്ല. ലാസ്റ്റ് പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മത്തിന്റെ ഫലം കൊണ്ടായിരിക്കാം എന്താണ് ഭഗവാനെ വിളിക്കാനായിട്ടുള്ളൊരു ബുദ്ധി വരാണ്. അങ്ങനെ ഭഗവാനെ വിളിക്കാണ്, അങ്ങനെ ഭഗവാൻ രക്ഷപ്പെടുത്താണ് ചെയ്യുന്നത്. അപ്പൊ അതാണ് ദുഃഖിതൻ ഉദാഹരണമാണ്. ഒന്ന് ആന, ഗജേന്ദ്രൻ. രണ്ടാമത്തേതാണ് ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപ സമയത്ത് ദ്രൗപദി അത്രയും സഹിക്കാൻ സാധിക്കില്ല. ആരും ഇല്ലാത്തൊരവസ്ഥ വന്നപ്പോൾ ഭഗവാനെ വിളിക്കുക ചെയ്യണത്. അങ്ങനെ ഭഗവാൻ രക്ഷിക്കുന്നത്. അപ്പൊ ദുഃഖം വരുമ്പോഴാണ് ആര് വിളിച്ചത്? ദ്രൗപദിയും വിളിച്ചത് ഗജേന്ദ്രൻ വിളിക്കുന്നത്. ദുഃഖിതൻ ഉദാഹരണമാണ് ഇവർ രണ്ടുപേര്. ഈ താഴത്തെ രണ്ട് പിക്ചറിൽ പറയുന്നത് ധനകാംക്ഷി, ധനം ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാനെ ഭജിച്ചതാണ് ഇവർ രണ്ടുപേര്. ഒന്നാമത്തത് ധ്രുവകുമാരൻ ചെറിയ കുട്ടിയാണ്. അച്ഛനേക്കാളും വലിയ ആളാവാൻ വേണ്ടിയിട്ട് അച്ഛന്റെ മടിയിൽ കയറി ഇരിക്കുമ്പോ രണ്ടാനമ്മ വിലക്കും. രണ്ടാനമ്മ സമ്മതിക്കില്ല. അപ്പൊ വിചാരിക്കാണ് എനിക്ക് ഇതിവരെക്കാളും കൂടുതൽ രാജ്യവും സമ്പത്തൊക്കെ ഉണ്ടെങ്കിൽ എന്താണ് എനിക്ക് അത് വേണമെന്ന് വിചാരിച്ചുകൊണ്ട് ഭഗവാനെ ഭജിക്കാൻ തുടങ്ങുന്നതാണ് ആര്? ധ്രുവകുമാരൻ. അങ്ങനെയാണ്. അപ്പൊ ധനം ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാനെ ഭജിക്കുന്നവനാണ് ധ്രുവൻ. രണ്ടാമത് സുഗ്രീവൻ, ശ്രീരാമസ്വാമിയായിട്ട് സഖ്യം ചേരുന്നതാണ് നഷ്ടപ്പെട്ടു പോയ രാജ്യം തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട്. ധനം ആഗ്രഹിച്ചുകൊണ്ടാണ് അവിടെ ആര് ചെയ്യുന്നത്? സുഗ്രീവൻ ചെയ്യുന്നത്. അപ്പൊ ഇവർ രണ്ടും ധനകാംക്ഷിക്ക് ഉദാഹരണങ്ങളാണ്. പിന്നെ ഈ ലാസ്റ്റത്തെ രണ്ട് പിക്ചർ താഴത്തും മുകളിലും കാണുന്നത് അത് ജിജ്ഞാസു, അതായത് പരീക്ഷിത്ത് മഹാരാജാവ് ശുകദേവ ഗോസ്വാമിയിൽ നിന്നും ഭാഗവതം ശ്രവിക്കുന്നതാണ്. ജിജ്ഞാസു അറിയാനുള്ള ആഗ്രഹം കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഭക്ഷണവും ഇല്ല, ഉറക്കവും ഇല്ല, വെള്ളം പോലും കുടിക്കാതെയാണ് ആരിയ്ക്കുന്നത്? പരീക്ഷിത്ത് മഹാരാജാവ് ഇരിക്കുന്നത്. അതാണ് ജിജ്ഞാസുവിന് ഉദാഹരണം. പരീക്ഷിത്ത് താഴെ നൈമിഷ്യാരണ്യത്തിലെ ഋഷിമാരാണ് ഉദാഹരണം പറയുന്നത്. അവരും എന്താണ് ഈ ആഗ്രഹം കൊണ്ട് ഇന്ന് ശ്രവിക്കുകയാണ്. പിന്നെ ഇതിനിടയിൽ ഒരു ചെറിയൊരു പിക്ചർ കാണുന്നത് ഭഗവാൻ കൃഷ്ണൻ ശുകദേവ ഗോസ്വാമി, അതായത് ശുകദേവ ഗോസ്വാമി എന്തിനാണ്? ജ്ഞാനിക്ക് ഉദാഹരണമാണ് ശുകദേവ ഗോസ്വാമി. അമ്മയുടെ ഗർഭത്തിൽ 16 വർഷമാണ് അമ്മയുടെ ഗർഭത്തിൽ ഇരിക്കുന്നത്. കാരണം പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ മായ പിടിക്കുന്നു മനസ്സിലായപ്പോ ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വരാൻ ആഗ്രഹിക്കാതെ അമ്മയുടെ ഗർഭത്തിൽ ഇരിക്കുകയാണ്. ലാസ്റ്റ് ഭഗവാൻ വന്നിട്ട് മായ പിടിക്കില്ല, ഞാൻ രക്ഷിക്കാന്ന് പറയുമ്പോഴാണ് ആര് പുറത്തേക്ക് വരുന്നത്? ശുകദേവ ഗോസ്വാമി വരുന്നത്. അപ്പൊ അദ്ദേഹം ജ്ഞാനിക്ക് ഉദാഹരണമാണ്. അങ്ങനെയാണ് ഈ കാറ്റഗറി ചെയ്തിട്ടത് പറഞ്ഞത്. മനസ്സിലായോ? അടുത്തത് ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സാമഹാത്മാസു ദുർലഭ. അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്, കാരണങ്ങൾക്ക് കാരണഭൂതനും സർവവ്യാപിയുമെന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. അപ്പൊ അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായിട്ടുള്ള വ്യക്തി എങ്ങനെയാണ്? സർവജ്ഞനായിരിക്കും. കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയും ആണെന്ന് മനസ്സിലാക്കി അവരെന്ത് ചെയ്യും? ഭഗവാനെ ശരണം പ്രാപിക്കും. അപ്രകാരത്തിലുള്ള മഹാത്മാക്കള് വളരെ വിരളമാണെന്ന് പറഞ്ഞ കുറെ ജന്മങ്ങൾക്ക് ശേഷമാണ് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭഗവാൻ സർവ്വകാരണങ്ങൾക്കും കാരണഭൂതനാണ്, ഭഗവാൻ സർവവ്യാപിയാണെന്ന് മനസ്സിലാക്കി ഭഗവാനെ ശരണം പ്രാപിക്കാൻ നമുക്ക് സാധിക്കുന്നത് ഒറ്റ ജന്മം കൊണ്ടൊന്നും നമുക്ക് സാധിക്കില്ല. അനേകം ജന്മങ്ങൾക്ക് ശേഷമാണ് നമുക്ക് സാധിക്കുന്നത്. അപ്രകാരത്തിലുള്ള മഹാത്മാക്കളാണെങ്കിലോ വളരെ വിരളവുമായിരിക്കും. കാമസ്തൈസ്തൈഹൃദജ്ഞാനാം പ്രപതന്ത്യന്യദേവതഃ തം തം നിയമമാസ്ഥായ പ്രകൃത്യാ നിയതാ സ്വയ. ഭൗതികാഭിലാഷങ്ങളിൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. അപ്പൊ പ്രത്യേക ഭൗതികമായ അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടി, അതായത് നമുക്ക് ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടി നമ്മൾ ആരെ ശരണം പ്രാപിക്കും? ദേവന്മാരെയാണ് ശരണം പ്രാപിക്കുക.
പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും ഒക്കെ അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ദേവന്മാരെ ആരാധിച്ചു കൊണ്ടിരിക്കും. നമുക്ക് കുറെ ആഗ്രഹങ്ങൾ ഉണ്ടാവും. നമുക്ക് നമ്മൾ ആഗ്രഹങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് നമ്മൾ ആരെ ശരണം പ്രാപിക്കും? ദേവന്മാരെ ശരണം പ്രാപിക്കും. ചില നിയമങ്ങളും നിബന്ധനകളും ഒക്കെ അനുസരിച്ച് സ്വപ്രകൃതിയാൽ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ദേവന്മാരെ ആരാധിച്ചു കൊണ്ടിരിക്കും. അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്, ഇവിടെ പറഞ്ഞിട്ടില്ല അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്, ആ ദേവന്മാരെ ഏത് ദേവതയാണ് ആരാധിക്കാൻ ആഗ്രഹിക്കുന്നത്, ആ പ്രത്യേക മൂർത്തിയിലുള്ള ശ്രദ്ധ മുഴുവനും കേന്ദ്രീകരിക്കത്തക്ക വിധം ഒരാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ദേവന്മാരെ ആരാധിക്കുന്നു എന്ന് പറഞ്ഞു. ആ ദേവന്മാരെ ആരാധിക്കാനുള്ള ശ്രദ്ധ നമ്മളെ വിശ്വാസം ഉറപ്പിക്കുന്നത് ഭഗവാനാണ്. എന്തുകൊണ്ടാണ്? നമ്മളെ ആഗ്രഹത്തിനനുസരിച്ച് നമ്മുടെ ഉള്ളില് പരമാത്മാ രൂപത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ ഏത് ദേവതയാണോ നമ്മൾ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ ഉള്ളിൽ ആഗ്രഹത്തിനനുസരിച്ച് ആ മൂർത്തിയിൽ ശ്രദ്ധ ഉറപ്പിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ചാണ് ഭഗവാൻ ആ മൂർത്തിയിൽ നമ്മളെ ഉറപ്പിക്കുന്നത്. അതിനുശേഷം ഭഗവാൻ പറയുന്നത്, അങ്ങനെ ഒരു ദേവനെ ആരാധിക്കാൻ മുതിരുന്ന വ്യക്തിക്ക് ഇച്ഛിക്കുന്നത് അവർക്ക് കൈവരിക്കാൻ സാധിക്കും. പക്ഷെ അത് നൽകുന്നത് ആരാണ്? ഞാൻ തന്നെയാണ്. അപ്പൊ അങ്ങനെ നമ്മളൊരു ദേവതയെ ആരാധിക്കാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് നമ്മുടെ വിശ്വാസം അവിടെ ഉറപ്പിക്കുന്നത് ഭഗവാനാണ്. അങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം അവർ നടത്തി തരുന്നത് അത് ആരുടെ ഇച്ഛനുസരിച്ചാണ്? ഭഗവാൻ പറയുന്നത് അനുസരിച്ചാണ് അവർ ചെയ്തു കൊടുക്കുന്നതെന്ന് ഭഗവാൻ 22-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. 23-ാമത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? അന്തവത്തു ഫലം തേഷാം തത്വവത്യൽപമേധസാം ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്താ യാന്തി മാമപി. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അടുത്തതിൽ ഭഗവാൻ പറയാണ്, മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവുമാണ്. ദേവന്മാരെ പൂജിക്കുന്നവർ ദേവന്മാരുടെ ലോകത്തിലെത്തും. എന്റെ ഭക്തന്മാരാകട്ടെ പരമോന്നതമായ എന്റെ ധാമത്തിലെത്തുന്നു. കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ശുദ്ധഭക്തൻ സച്ചിദാനന്ദാവസ്ഥയിൽ ശാശ്വതമായി വാഴുമെന്നിരിക്കെ ഭക്തന് സിദ്ധിക്കുന്ന നേട്ടവും ഒരു സാധാരണ ദേവ ആരാധകന്റെ നേട്ടവും എത്ര വ്യത്യസ്തമാണ്. ഭഗവാന് പരിമിതിയില്ല, വരദാനങ്ങൾക്ക് എണ്ണമില്ല, കാരുണ്യം അതിരറ്റതാണ്. അതുകൊണ്ട് ശുദ്ധഭക്തനിൽ അദ്ദേഹത്തിനുള്ള ഹനിവും അതിരറ്റതാണ്. അപ്പോ ദേവന്മാരെ ആരാധിക്കുന്നവർ ആരാണെന്നാണ് ഭഗവാൻ പറയുന്നത്? മൂഢന്മാരാണെന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവത്ഗീത വാക്യം അനുസരിച്ച് ഭഗവാൻ പറയുന്നത് ദേവന്മാരെ ആരാധിക്കുന്നവര് മൂഢന്മാരാണ്. അപ്പൊ ദേവന്മാരെ ആരാധിക്കുന്നവർക്ക് കിട്ടുന്ന ഫലം എപ്പോഴും എങ്ങനെയായിരിക്കും? ക്ഷണികമായിരിക്കും, തുച്ഛവുമായിരിക്കും. ദേവന്മാരെ പൂജിക്കുന്നവര് ദേവന്മാരുടെ ലോകത്തിലേക്ക് പോകും. ഭഗവാനെ ആരാധിക്കുന്നവർ എവിടേക്ക് പോകും? ഭഗവാന്റെ ധാമത്തിലേക്ക് പോകും. ഇനി ഇവിടെ എന്താണ്? ദേവന്മാരോട് നമ്മൾ എന്തെങ്കിലും ചോദിച്ചാൽ അത് നമുക്ക് നൽകുന്നത് ആരാണെന്ന് നമുക്ക് മനസ്സിലായി. ഭഗവാനാണ് നൽകുന്നത് പറഞ്ഞല്ലോ. അപ്പൊ അവരോട് നമ്മൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാല് ഭഗവാന്റെ പെർമിഷനോട് കൂടി അവർക്കത് നൽകാൻ സാധിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ദേവന്മാരിൽ നിന്ന് കിട്ടുന്ന നേട്ടവും ഭഗവാനിൽ നിന്ന് കിട്ടുന്ന നേട്ടവും എത്ര വ്യത്യസ്തമാണ്. കാരണം ഭഗവാന് പരിമിതികളില്ല, വരദാനങ്ങൾക്ക് എണ്ണമില്ല എന്ന് പറയുന്നത്. നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃതഃ മൂഢോയം നാപി ജാനാതി ലോകോ മാമജമവ്യയം. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായി എന്ന എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു. തന്മൂലം അജനും അവ്യനുമാണ് ഞാനെന്ന് അവർ അറിയുന്നതുമില്ല. അപ്പൊ ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. ബുദ്ധിയില്ലാത്തവർക്കോ മൂഢന്മാർക്കോ ഒന്നും ഭഗവാനെ അറിയാൻ സാധിക്കില്ല. കാരണം ഭഗവാനെ അവരിൽ നിന്ന് മറച്ചു പിടിക്കും. ആരാണ് മറച്ചു പിടിക്കുന്നത്? ഭഗവാന്റെ അന്തരംഗ ശക്തി. ഭഗവാന്റെ ശക്തിയാണ് മെയിൻ ആയിട്ടുള്ള ഭഗവാന്റെ ശക്തി, അന്തരംഗ ശക്തി. അതായത് രാധാറാണിയാണ് അന്തരംഗ ശക്തി എന്ന് പറയുന്ന യോഗമായ ഭഗവാനെ മറ്റുള്ളവരിൽ നിന്നും ഭഗവാനെ മറച്ചു പിടിക്കുക. അപ്പൊ അവർക്കൊരിക്കലും ബുദ്ധിയില്ലാത്തവർക്ക് അല്ലെങ്കിൽ മൂഢന്മാർക്ക്, ആസുരിക സ്വഭാവത്തിലുള്ളവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കില്ല. അവരിൽ നിന്നും ഭഗവാനെ ഈ ശക്തി മറച്ചു പിടിക്കുകയാണ് ചെയ്യുന്നത്. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദാന കശ്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്, പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. അപ്പൊ ഭഗവാൻ പറയുന്നത്, എനിക്ക് ഇന്നത്തെ കാര്യവും ഇന്നലത്തെ കാര്യവും നാളത്തെ കാര്യവും എനിക്ക് അറിയാനായിട്ട് സാധിക്കും. പക്ഷെ ഈ ജീവാത്മാക്കള് എല്ലാവരും എനിക്ക് സുപരിചിതരാണ്, പക്ഷെ അവർക്ക് എന്തില്ല? അവർക്ക് എന്നെ കുറിച്ച് അറിയാൻ സാധിക്കില്ല. എല്ലാവരും എനിക്ക് സുപരിചിതരാണ്, പക്ഷെ അവർക്ക് ആർക്കും എന്നെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല.
യേഷാം ത്വന്തഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ത്വന്തമോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢാവൃതഃ. പൂർവ്വജന്മങ്ങളിലും ഈ ജന്മങ്ങളിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമാർജനം ചെയ്ത് ദ്വന്ദ്മോഹങ്ങളിൽ നിന്നും വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ പൂർവ്വജന്മങ്ങളിലും ഈ ജന്മങ്ങളിലൊക്കെ പുണ്യകർമ്മം ചെയ്തിട്ടുള്ളവര് അവരുടെ പാപഫലങ്ങൾ നിർമാർജനം ചെയ്തിട്ട് അവർക്ക് എന്ത് സാധിക്കും? ഈ ദ്വന്ദ്മോഹങ്ങളിൽ നിന്നും മുക്തരാകാനായിട്ട് സാധിക്കും. അതായത് നമ്മൾ കഴിഞ്ഞ ജന്മത്തിലോ ഈ ജന്മത്തിലൊക്കെ കുറെ പുണ്യഫലങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പുണ്യകർമ്മങ്ങള് പാപഫലങ്ങൾ മുഴുവൻ ഇല്ലാതാക്കാനായിട്ട് നമുക്ക് അതുകൊണ്ട് സാധിക്കും. അങ്ങനെ നമുക്ക് എന്തിൽ നിന്നും മോചിതനാകാൻ സാധിക്കും? ദ്വന്ദ്മോഹങ്ങള്. പിന്നെ നമുക്ക് എന്ത് വരുന്നില്ല? ദ്വന്ദ്ങ്ങളൊന്നും അവിടെ സംഭവിക്കുന്നില്ല. അങ്ങനെ നമുക്ക് ദൃഢനിശ്ചയത്തോടെ എന്ത് സാധിക്കും? ഭഗവാന്റെ സേവനത്തിൽ മുഴുകാനായിട്ട് സാധിക്കും. അതായത് നമ്മൾ പുണ്യഫലങ്ങൾ ചെയ്താല് ആ പുണ്യഫലങ്ങൾ കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? നമ്മുടെ പാപഫലങ്ങൾ മുഴുവൻ ഇല്ലാതായി കഴിഞ്ഞാല് പിന്നെ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ സേവനത്തിൽ മുഴുകാനായിട്ട് നമുക്ക് സാധിക്കും. സാധി ഭൂതാദി ദൈവം മാം സാധി യജ്ഞം ച യേ വിദുഹു പ്രയാണകാലേ പീച്ചമാം ദേവി തുർയുക്ത ചേതസ. എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാനെന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. ഭഗവാനെ അറിയണം. എങ്ങനെ അറിയണം ഭഗവാനെ? ഭഗവാനെ ഭൗതിക പ്രപഞ്ചത്തിന്റെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാനെന്നറിയുന്നവൻ മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കും. അപ്പൊ ഭഗവാനെ അറിയണം. എങ്ങനെ അറിയണം? ഭഗവാനെ പ്രപഞ്ചത്തിന്റെ നാഥനാണ് ഭഗവാൻ. എല്ലാ ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവാണ് ഭഗവാൻ. അങ്ങനെയാണ് ഭഗവാനെ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഭഗവാനെ അറിയാം. എപ്പോഴും ഭഗവാനെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർക്ക് മരണസമയത്ത് പോലും എന്ത് സാധിക്കും? ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കും. സാധി ഭൂതാദി ദൈവം മാം സാധി യജ്ഞം ചെയ്യേ വിദുഹു പ്രയാണകാലേ പീച്ചമാം തേ വിതുർയുക്ത ചേതസ. എപ്പോഴും ഭഗവാനെ മനസ്സിലാക്കാം. എങ്ങനെയാണ്? എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുക. ഭൗതിക പ്രപഞ്ചത്തിന്റെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവാണ് ഞാൻ എന്നറിയുന്നവർക്കാണ് മരണസമയത്ത് പോലും എന്ത് സാധിക്കുന്നത്? ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായ് ഗുരു പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കിയിട്ട് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. ക്വസ്റ്റ്യൻ ആൻസർ എടുക്കാം. ഒരു മിനിറ്റ് പറഞ്ഞോളൂ. അടുത്ത ക്വസ്റ്റ്യൻ. തശ്രുണു എന്ന വാക്കിന്റെ അർത്ഥം. തശ്രുണു എന്ന് വെച്ചാൽ എന്താ അർത്ഥാക്കുന്നത്? എന്നിൽ നിന്ന് കേൾക്കൂ. തശ്രുണു എന്നിൽ നിന്ന് കേൾക്കൂ എന്നാണ് പറയുന്നത്. അടുത്തത് എന്താണ്? വിഷ്ണു രൂപങ്ങൾ ഏതെല്ലാം? ഹരേ കൃഷ്ണ. 3 വിഷ്ണു രൂപങ്ങൾ. വിഷ്ണു രൂപങ്ങൾ ഏതെല്ലാം? രൂപങ്ങൾ ഏതൊക്കെയാണ്? കാരണോദകശായി വിഷ്ണു, സർബോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. ക്ഷീരോദക വിഷ്ണു. ഫസ്റ്റത്തത് കാരണമാകുന്നത് കാരണോദകശായി വിഷ്ണു. രണ്ടാമത്തത് ഗർഭോദകശായി വിഷ്ണു. മൂന്നാമത്തത് ക്ഷീരോദകശായി വിഷ്ണു. ക്ഷീരോദകശായി വിഷ്ണു. 3 വിഷ്ണുമൂർത്തികള്. ഫസ്റ്റ് കാരണമാകുന്നത് കാരണോദകശായി, രണ്ടാമത്തത് ഗർഭോദകശായി വിഷ്ണു, ഓരോ പ്രപഞ്ചത്തിനും ജീവൻ നൽകുന്നത് ഗർഭോദകശായി വിഷ്ണു. മൂന്നാമത്തത് ക്ഷീരോദകശായി വിഷ്ണു. നമ്മുടെ എല്ലാവരുടെയും പരമാത്മാവായിട്ടിരിക്കുന്നതാണ് ആര്? ക്ഷീരോദകശായി വിഷ്ണു. അതാണ് 3 വിഷ്ണുമൂർത്തികള്. അടുത്ത ചോദ്യം എന്താണ്? ഭിന്നമായ ഭൗതിക പ്രകൃതിയിൽ എന്തെല്ലാം അടങ്ങുന്നു? എന്തൊക്കെയാണ് അടങ്ങുന്നത്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, അഹങ്കാരം. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യ, അഹങ്കാരം. ഈ 8 അടങ്ങിയതാണ് ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി ഏതാണ്? ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങൾ. ജീവഗണങ്ങൾ കേട്ടോ. ജീവാത്മാക്കളാണ് എന്ത്? ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി എന്ന് പറയുന്നത്. ജീവാത്മാക്കള് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണ്. 7ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്?
മുത്തുമാല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ. മുത്തുകള് നൂലിന്മേൽ കോർത്തിരിക്കുന്ന പോലെയാണ് ഭഗവാൻ ഈ പ്രപഞ്ചത്തില് നിൽക്കുന്നത് അല്ലെ. ഭഗവാൻ എങ്ങനെയാണ് ഭഗവാൻ ഇവിടെ എല്ലാം ഭഗവാനിൽ എങ്ങനെ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നതാണ്. ഭഗവാനെ ശരണം പ്രാപിക്കാത്ത 4 കൂട്ടർ ആരൊക്കെയാണ്? മൂഢന്മാർ, മൂഢന്മാർ, മനുഷ്യാധമന്മാർ, ആസുര സ്വഭാവികൾ. ആസുരിക സ്വഭാവത്തിലുള്ളത്. ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടർ ആരൊക്കെയാണ്? ദുഃഖിതർ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, ജ്ഞാനി. നമ്മൾ ഇതിൽ വരുമോ? നമ്മളിതിൽ ഏതിൽ വരും? ജിജ്ഞാസു ആണോ? ഇത്രയായിട്ട് ആൾക്കാണോ? ദുഃഖിതനാണ്, ധനകാംക്ഷിയാണ്, പിന്നെ ജിജ്ഞാസു ആണ്, ദുഃഖം വരുമ്പോ നമ്മള് ഭഗവാനെ ഉറക്ക വിളിക്കും. അത്രയും നേരം നമ്മള് വിളിക്കും. പക്ഷെ ദുഃഖം വരുമ്പോ വിളിയുടെ സ്റ്റൈല് മാറും നമ്മുടെ, ഇല്ലേ? അതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും സാമ്പത്തികമായിട്ടുണ്ടെങ്കിൽ അപ്പോഴും നമ്മൾ അങ്ങനെ തന്നെയാണ് അല്ലെ. നമ്മൾ എന്താണ്, നമ്മൾ ഈ പറഞ്ഞ കാറ്റഗറിയിൽ വരുന്നത് നമ്മളിപ്പോ. പക്ഷെ ഭഗവാൻ അവിടെ പറഞ്ഞ എന്താണ്, അങ്ങനെ തന്നെയാണ് ചെയ്യണമെന്ന് പറഞ്ഞു. അവർ ശുദ്ധഭക്തന്മാരല്ല, പക്ഷെ അങ്ങനെ ചെയ്ത് അവർക്ക് എന്ത് സാധിക്കുന്നു പറഞ്ഞ്, ശുദ്ധഭക്തന്മാരാകാൻ സാധിക്കുന്നു പറഞ്ഞു അല്ലെ. അപ്പൊ നമ്മള് ഈ ഗൃഹസ്ഥരായിട്ട് ഈ ഭൗതിക ലോകത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ തന്നെ നമ്മൾ തുടങ്ങാം ചെയ്യുന്നത്. അപ്പൊ നമ്മള് 4-ലും പറയാം, 2 കൺഫേമാ അല്ലെ. പിന്നെ ദുഃഖിതൻ, ധനകാംക്ഷി, ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടര്. ദുഃഖിതൻ ഉദാഹരണം ആരാണ്? ദ്രൗപദി, ഗജേന്ദ്രനും ദുഃഖിതൻ ഉദാഹരണമാണ്. അവര് ധനകാംക്ഷി. 23-ാമത്തെ ശ്ലോകത്തിൽ എന്തിനെ കുറിച്ചാ പറഞ്ഞത്? ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരുടെ ലോകത്ത് പോകും, ഭഗവാനെ ആരാധിക്കുന്നവര് ഭഗവാന്റെ ലോകത്തേക്ക് പോകും അല്ലെ. ദേവന്മാരെ ആരാധിക്കുന്നവര് മൂഢന്മാരാണെന്നാ ഭഗവാൻ പറഞ്ഞത്. അത് നമുക്ക് ഇത് കൂടി പറഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് വരാം. 30-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറഞ്ഞത്? മരണസമയത്ത് കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. ഭഗവാനെ എങ്ങനെ മനസ്സിലാക്കണം? സാധിഭൂതാദി ദൈവം സാധി യജ്ഞം ചെയ്യേ വിതുഹു സകാലേന എന്താണ് പറഞ്ഞ വിതുഹു പ്രയാണ കാലേ പീച്ചമാം തേവിതൂർ യുക്ത ചേതസ എന്ന് പറയുന്നത്. എന്നെ അറിയണം, എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തണം. എങ്ങനെയാണ് എന്നെ അറിയേണ്ടത്? ഭൗതിക പ്രപഞ്ചത്തിന്റെ നാഥനാണ്, ദേവന്മാരുടെ അധിപനാണ്, സർവ്വയജ്ഞങ്ങളുടെ നിയന്താവാണ് ഞാൻ. അങ്ങനെയാണ് ഭഗവാനെ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയുള്ളവർക്ക് മരണസമയത്ത് പോലെ എന്ത് സാധിക്കും? ഭഗവാനെ സ്മരിക്കാൻ എന്നാണ് ഇതിൽ പറയുന്നത്. അതിൽ നമുക്ക് ഈ സംശയങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടോ? ഒരു സംശയമുണ്ട്. ഈ ദേവന്മാരെ ആരാധിക്കുന്നവർ മൂഢന്മാർ എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ ഈ ദേവന്മാരും ഭഗവാനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അപ്പൊ ദേവന്മാരാരാ? അതാണ് നമ്മളെ സംശയം. കറക്റ്റ് ചോദ്യം പ്രഭു ചോദിച്ചത്. സാധാരണ ഈ അധ്യായത്തിൽ വരുന്ന സംശയമാണ്, അതാണ് ഞാൻ ചോദിച്ചത്. നമ്മള് ഗോലോക ചാട്ട് ഞാൻ ജസ്റ്റ് കാണിച്ചത്. അപ്പൊ 2 കാര്യം ഞാൻ ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞു. 5-ാമത്തെ ലോകം ദേവന്മാരുടെ ലോകം, 7-ാമത്തെ ലോകം നമ്മുടെ ലോകം അല്ലേ? കാണിച്ചല്ലോ. അപ്പൊ വചനം അനുസരിച്ച് ഭഗവാൻ പറയുന്നത് ഈ ഭൗതിക പ്രപഞ്ചം, നമ്മുടെ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് നമ്മളെ എന്താ പറയാ ഭൗതിക ലോകം എന്ന് പറയുന്നത് ദുഃഖാലയമാണെന്നാ പറയുന്നത്. ദുഃഖാലയമാണ് ഭൗതിക ലോകം. ഭാഗവതത്തിൽ പറയുന്നത് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് കാരാഗൃഹം, ജയിലാണെന്നാ പറയുന്നത്. കാരാഗൃഹം, ജയിലാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മള് ഈ ഗോലോക ചാട്ട് ഞാൻ കാണിച്ചപ്പോ 3 ലോകങ്ങൾ നമ്മൾ കണ്ടിരുന്നു ഇല്ലേ? 3 ലോകങ്ങൾ കണ്ടു. ഒന്ന് താമര, പിങ്ക് കളറിൽ താമരയിൽ, അതാണ് ഭഗവാന്റെ ഗോലോക വൃന്ദാവനം. 2-മത് നമ്മള് മഞ്ഞ കളറിൽ കുറെ ചെറിയ ഭഗവാന്റെ വൈകുണ്ഠ ലോകങ്ങൾ. വൈകുണ്ഠ ലോകത്തിൽ ഭഗവാന്റെ വിസ്തരണങ്ങൾ, എത്ര അവതാരങ്ങൾ വന്നിട്ടുണ്ട്, അവര് മുഴുവൻ എവിടെ ഉണ്ടാവും? ഭഗവാന്റെ വൈകുണ്ഠ ലോകങ്ങളിൽ. ഇവരൊക്കെ നാരായണ രൂപത്തിൽ എല്ലാവരും ഇരിക്കുന്നുണ്ട്. അപ്പൊ 2-മത്തെ. 3-മത്തെ നമ്മൾ കണ്ടു, ഭൗതിക ലോകം കണ്ടു ഇല്ലേ? അപ്പൊ ഇത് 3 ലോകങ്ങളാണ് അല്ലെ? ഏറ്റവും ഭൗതിക ലോകം, അത് കഴിഞ്ഞിട്ടാണ് ഈ 2 ലോകങ്ങൾ നമ്മൾ കാണുന്നത്. അപ്പൊ ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് സെപ്പറേറ്റ് ആണ് നമ്മൾ കാണുന്നത് ഇല്ലേ? അങ്ങനെയല്ല കണ്ടത്? അപ്പൊ ഈ ഭൗതിക ലോകത്തില് ഞാൻ പറഞ്ഞു തന്നു, നമുക്ക് അതിനൊരു റൂമായിട്ട് പറഞ്ഞു. 14 റൂമുകളാണ് ഈ ഭൗതിക ലോകത്തില് ഈ താമര തണ്ടുമ്മൽ പോണത്. 14 ലോകങ്ങൾ, അത് 14 റൂമായിട്ട് നമ്മൾ എടുക്കൂ. അപ്പൊ അതില്
ജയിലാണെന്ന് നമ്മൾ പറഞ്ഞു. ഭൗതിക ലോകം എന്ന് പറഞ്ഞത് എന്താണ്? ജയിലാണ്. ഈ ജയിലില് 5-ാം നമ്പർ ജയിലിലാണ് ആരിയിരിക്കുന്നത്? ദേവന്മാരിരിക്കുന്നത്. ആണല്ലോ. 5-ാം നമ്പർ ജയിലില് ദേവന്മാരും 7-ാം നമ്പർ ജയിൽ റൂമിലാണ് ആര്? നമ്മൾ ഇരിക്കുന്നത്. നമുക്ക് രക്ഷപ്പെടേണ്ടത്, നമുക്ക് എവിടേക്കാ തിരിച്ചു പോകേണ്ടത്? ഭഗവാന്റെ ലോകത്തിലേക്ക് അല്ലെ? ഭഗവാന്റെ ലോകത്തിലേക്ക്. ഭഗവാന്റെ ലോകം എവിടെയാണ്? ഈ ഭൗതിക ലോകത്തിന് പുറത്താണ് ഭഗവാന്റെ ലോകം. അതായത് ഈ ജയിലിന് പുറത്താണ് ആരുടെ ലോകം? ഭഗവാന്റെ ലോകം. അത്രയും ക്ലിയർ ആയോ എല്ലാവർക്കും? അപ്പൊ നമുക്ക് ഈ ജയിലിലിരിക്കുന്ന നമ്മള്, 7-ാം നമ്പർ റൂമിലിരിക്കുന്ന നമ്മള് 5-ാം നമ്പർ റൂമിലിരിക്കുന്ന ദേവന്മാരോട് പറഞ്ഞ് അവർക്ക് നമ്മളെ രക്ഷപ്പെടുത്താൻ സാധിക്കും ഇവിടെ നിന്ന്? അതിലാരോട് പറയണം? പുറത്തിരിക്കുന്ന ഒരാളോട് പറയണം. ജയിലിൽ നിന്ന് രക്ഷപ്പെടുത്തണമെങ്കിൽ ആരോട് പറയണം? ജയിലിന് പുറത്തിരിക്കുന്ന ആളോട് പറഞ്ഞാലല്ലേ നമ്മളെ രക്ഷപ്പെടുത്താൻ സാധിക്കുള്ളൂ. അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ കുറെ പറയുമ്പോ അവര് നമ്മൾ 5-ാം നമ്പർ റൂമിലേക്ക് കൊണ്ടുപോകും. കുറച്ചുനാൾ അവിടെ നിർത്തും. അത് കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മൾ വീണ്ടും എവിടേക്ക് തന്നെ വരും? 7-ാം നമ്പറിലേക്ക് വരും. ഞാൻ പറഞ്ഞതിന്റെ കൺസെപ്റ്റ് മനസ്സിലായോ നിങ്ങൾക്ക്? ദേവന്മാരെന്ന് പറഞ്ഞാൽ ആരൊക്കെയാണ്? അതാണ് ഞാൻ. അതെ, അടുത്ത ചോദ്യം. ഈ 2 ചോദ്യം രാവിലത്തെ ക്ലാസ്സിൽ വന്ന ചോദ്യങ്ങളാട്ടോ, സാധാരണ ചോദിക്കുന്നത്. അപ്പൊ നമ്മള് ഈ പറഞ്ഞ കൺസെപ്റ്റ് എല്ലാവർക്കും മനസ്സിലായി. അപ്പൊ നമ്മള് ദേവന്മാരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ചെയ്യാൻ പറ്റുന്നത് എന്ത് മാത്രമേ ഉള്ളൂ? അവർക്ക് നമ്മളെ അവരുടെ ലോകത്തേക്ക് കൊണ്ടുപോകാൻ പറ്റും. പുറത്തേക്ക് കൊണ്ടുപോകാൻ അവർക്കും പറ്റില്ല. കാരണം അവര് പോകാൻ പറ്റുന്നില്ലല്ലോ. അവർക്ക് പോയാലല്ലേ അവർക്ക് നമ്മളെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പൊ അവർക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മളെ 7-ാം നമ്പറിൽ നിന്ന് 5-ാം നമ്പറിലേക്ക് കൊണ്ടുപോകാം. നമ്മൾ കുറെ നാൾ അവിടെ നിൽക്കും. അത് കഴിഞ്ഞിട്ട് തിരിച്ച് നമുക്ക് എവിടേക്ക് വരാം? 7-ാം നമ്പറിലേക്ക്. അത്രയാണ് അവർക്ക് സാധിക്കുന്നത്. ഈ 7-ാം നമ്പർ 5-ാം നമ്പർ ലോകം എന്ന് പറഞ്ഞാല് സ്വർലോകാണ്, സ്വർഗലോകം, ഇന്ദ്രന്റെ ലോകം. എല്ലാ ദേവന്മാരും, നമ്മൾ ഈ പറയുന്ന എല്ലാ ദേവന്മാരും എവിടെയാ ഉള്ളത്? ദേവന്മാരുടെ ലോകത്തുള്ളത്. നമ്മൾ ഈ പറഞ്ഞ ദേവിമാരുണ്ടാകും, എന്താണ് പറഞ്ഞ ഗണപതി ഉണ്ട്, ആരൊക്കെയുണ്ടോ ദേവന്മാര്, ഇവരെല്ലാവരും എവിടെ ഉണ്ടാവും? ഈ ദേവന്മാരുടെ ലോകത്തുണ്ട്. അപ്പൊ ദേവന്മാരെന്ന് പറഞ്ഞാല് ഭഗവാൻ ഒഴികെയുള്ള ബാക്കി എല്ലാവരും ആരാണ്? ദേവന്മാരാണ്. എല്ലാവരും ഈ ദേവന്മാരെന്തിനാണ് പറഞ്ഞിട്ടുള്ളത്? ഇന്ദ്രൻ, ചന്ദ്രൻ, വരുണൻ, നമ്മൾ ഈ പറഞ്ഞ ഗണപതി ഒക്കെ ഉണ്ടല്ലോ ദേവന്മാര്, സുബ്രഹ്മണ്യൻ, ആരൊക്കെ നമ്മളുള്ളത്? അവരൊക്കെ ദേവന്മാരാണ്. അയ്യപ്പനൊക്കെ പറയാം ദേവന്മാരാണ്. ഇവരെന്തിനാണുള്ളത്? നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ ജീവിക്കുമ്പോ നമുക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു തരാനായിട്ട് ഭഗവാൻ നിയമിച്ചിരിക്കുന്നതാണ് ഈ ദേവന്മാരെ. ഇവരെ മുഴുവനും ഭഗവാൻ നിയമിച്ചിരിക്കുന്നത് നമുക്ക് ഈ ഭൗതിക ലോകത്തില് നമുക്ക് ജീവിക്കാൻ വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു തരുന്നതാണ് ആര്? ദേവന്മാര്. പക്ഷെ അതിന്റെ അർത്ഥം അവരെ ആരാധിക്കേണ്ടെന്നല്ല. അതുകൂടി പറയാം. ഈ ഫസ്റ്റത്തെ 2 ചോദ്യത്തിന്റെ ഉത്തരം ക്ലിയർ ആയോ നിങ്ങൾക്ക്? ദേവന്മാരാരൊക്കെയാണെന്നും എന്തുകൊണ്ടാണ് ദേവന്മാരെ ആരാധിക്കുന്നവര് മൂഢന്മാരാണെന്ന് വീണ്ടും ഒരു സംശയം കൂടി വരുന്നുണ്ട് മാതാജി. ഇപ്പൊ നമ്മൾ ക്ഷേത്രങ്ങളിൽ പോയിട്ട് വിഗ്രഹാരാധന ചെയ്യുന്നത് ദേവന്മാരാണോ? ദേവന്മാരുടെ ഇപ്പൊ നമ്മള് ദേവി ക്ഷേത്രത്തിൽ പോയി അവിടെ ദേവി വിഗ്രഹത്തിലല്ലേ നമ്മൾ ആരാധിക്കുന്നത്? അതെ. അപ്പൊ എന്താ ഈ ക്ഷേത്രത്തിൽ പോകുന്നവർ മൂഢന്മാരാണോ? അല്ല, അപ്പൊ അതിന്റെ അടുത്തേക്ക് വരാണ്. അപ്പൊ ഞാൻ ഈ പറയുന്നത് ഇത് രണ്ടും മനസ്സിലായോ നിങ്ങൾക്ക്? കാരണം അത് പറയുന്നത് നമുക്ക് രക്ഷപ്പെടേണ്ടത് എവിടെ നിന്നാണ്? ഭഗവത്ഗീതയുടെ കൺസെപ്റ്റ് അനുസരിച്ച് നമുക്ക് എന്താ വേണ്ടത്? ഈ ഭൗതിക ലോകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് നമ്മൾ വന്ന സ്ഥലത്തേക്ക് തിരിച്ചു പോകണം. നമുക്ക് ആണല്ലോ, നമ്മൾ വന്നത് ഭൗതിക ലോകത്തിലേക്ക് വന്നവരാണ്. നമുക്ക് എവിടേക്കാ പോകേണ്ടത്? തിരിച്ച് ഭഗവാന്റെ ലോകം എവിടെയാണ്? ഈ ഭൗതിക ലോകത്തിന് പുറത്താണ്. അപ്പൊ നമ്മള് ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എവിടേക്കേ പോകാൻ പറ്റുള്ളൂ? നമുക്കൊരു അപ്ഗ്രേഡേഷൻ കിട്ടും എന്ന് മാത്രമല്ലേ? ദേവന്മാരുടെ ലോകത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോഴും എവിടേക്ക് നമുക്ക് തിരിച്ചു പോകാൻ പറ്റില്ല? ഭഗവാന്റെ ലോകത്തിലേക്ക് ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റില്ല. ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ ആരാധിക്കണം? ഭഗവാൻ ആരാധിക്കണം. അതുകൊണ്ടാണ് മൂഢന്മാരെന്ന് പറയാൻ കാരണം, ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദേവന്മാരുടെ ലോകത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ, ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാൻ പറ്റില്ല. പക്ഷെ ഭഗവാൻ ആരാധിച്ചാലേ നമുക്ക് എവിടേക്ക് പോകാൻ പറ്റുള്ളൂ? ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ. പുറത്ത് കടക്കണമെങ്കിൽ നമ്മൾ ആരാധിക്കണം? ഭഗവാൻ ആരാധിക്കണം. നമ്മൾ പറയുമ്പോ ഇപ്പൊ നമ്മൾ ഇന്നത്തോടുകൂടി നമ്മൾ ബാക്കിയുള്ള അമ്പലത്തിൽ പോയി ദേവന്മാരെ ആരാധിക്കേണ്ടെന്നല്ല നമ്മളാ പറയുന്നതിന്റെ അർത്ഥം. നമ്മള് ദേവന്മാരല്ല. എന്തായാലും ഭഗവാൻ നിയമിച്ചിരിക്കുന്നത് ദേവന്മാരെ നമ്മൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരാനാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മളിപ്പോ ദേവീക്ഷേത്രത്തിൽ പോകും, കുടുംബക്ഷേത്രങ്ങളിൽ പോകും, എല്ലാം അവിടെ നമ്മൾ പോകും. നമ്മൾ ഇത്രയും നാളും പോയിട്ട് നമ്മൾ കുറെ ഒരു ലിസ്റ്റും കൊണ്ടാ പോകാം നമ്മളവിടെ, അല്ലെ? നമുക്ക് കുറെ കാര്യങ്ങൾ പറയാനുണ്ടാവും. എന്താണ് പറയുക, നമുക്ക് സമാധാനം ഉണ്ടാവണം, സുഖം ഉണ്ടാവണം, സന്തോഷം ഉണ്ടാവണം, എന്റെ മക്കൾ നന്നായിട്ട് പഠിക്കണം, അങ്ങനെ കുറെ കാര്യങ്ങൾ നമുക്ക് ലിസ്റ്റ് ഉണ്ടാവും.
പക്ഷെ ഇപ്പൊ നമുക്ക് കാര്യം മനസ്സിലായി. ഈ ദേവന്മാരെന്ന് പറഞ്ഞ അവർക്ക് ഇതൊക്കെ ചെയ്തു തരണമെങ്കിൽ അവർക്ക് ആരോട് ചോദിക്കണം? ഭഗവാനോട് ചോദിക്കണം. ഭഗവാനോട് ചോദിക്കണം. എന്ത് ചെയ്യണം? നമുക്ക് അവിടെ പോയിട്ട് നമ്മൾ അവരോട് പറയേണ്ടത്, ഇപ്പൊ ദേവിയോടായാലും മഹാദേവന്റെ അടുത്തിൽ എല്ലാവരോടും ചെന്ന്, അവരൊക്കെ ഭഗവാന്റെ ഭക്തന്മാരാണ്. നമ്മൾ ഇതൊക്കെ ചെയ്ത് നമ്മൾ അതിലത്രയും ആവുമ്പോഴാണ് നമുക്ക് പ്രൊമോഷൻ തന്നിട്ടാണ് ശരിക്കും നമുക്ക് ഭഗവാനിലേക്ക് അവർ കണക്ട് ചെയ്ത് തരുന്നത്. കാരണം ഭഗവാന്റെ കാരുണ്യം ഇല്ലാതെ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ അവസരം കിട്ടില്ല. അപ്പൊ നമ്മൾ അവരടുത്ത് ചെന്ന് പറയേണ്ടത് അവരെ പോലെ തന്നെ നമ്മളെയും ആരാക്കി മാറ്റണം, ഭഗവാന്റെ ഭക്തനാക്കി മാറ്റാനായിട്ട്. അപ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? നമുക്ക് ഭഗവാൻ ആരാധിക്കാനുള്ള ആ ബുദ്ധിയിലേക്ക് നമുക്ക് തിരിയുന്നത്. അല്ലെങ്കിൽ നമ്മളിപ്പോ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇവരെ ആരാധിക്കുമ്പോ ഇവര് നമുക്ക് സൗകര്യങ്ങളും സുഖങ്ങളും ഒക്കെ നമുക്ക് തരും. പക്ഷെ ഇവർക്ക് എന്ത് ചെയ്തു തരാൻ പറ്റില്ല? ഭഗവാന്റെ ലോകത്തേക്ക് പറഞ്ഞയക്കാൻ അവർക്ക് സാധിക്കില്ല. അതിന് നമ്മൾ എന്ത് വേണം? ഭഗവാനെ തന്നെ ആരാധിക്കണം. പക്ഷെ നമുക്ക് എന്ത് ചെയ്തു തരാൻ പറ്റും? ഭഗവാൻ ആരാധിക്കാനുള്ള ബുദ്ധിയിലേക്ക് തിരിച്ചുവിടാൻ ആർക്ക് സാധിക്കും? ഇവർക്ക് സാധിക്കും. കാരണം ഇവരും മീഡിയേറ്ററിൽ നിൽക്കണം. നമ്മളെ നിയന്ത്രിക്കാൻ ഇവരുണ്ടല്ലോ. ഇവരോട് നമുക്ക് എന്ത് പറയാം? അത് പറയാം. ഇപ്പൊ നമ്മൾ ദേവന്മാരെ ആരാധിക്കേണ്ടെന്നല്ല നമ്മൾ പറയണത്, നമ്മൾ ആരാധിക്കുന്ന രീതി മാറ്റണം. നമ്മൾ ഇനി എന്താ പറയണ്ടത്? ഭക്തിക്ക് വേണ്ടിയിട്ടായിരിക്കണം ഇവരോട് പ്രാർത്ഥിക്കേണ്ടത്. നമുക്ക് ഭക്തി ഉണ്ടാക്കി തരാനായിട്ട് ഇവരോട് പ്രാർത്ഥിക്കാം. അപ്പൊ നമുക്ക് ഭഗവാനോടുള്ള ഭക്തി വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ഓട്ടോമാറ്റിക്കലി നമുക്ക് ഭഗവാന്റെ ലോകത്ത്, കാരണം നമ്മൾ ആഗ്രഹത്തിനനുസരിച്ചാണ് ഭഗവാൻ നമുക്ക് ആ ബുദ്ധി തരുന്നത്. നമ്മൾ 2 ശ്ലോകം ഞാൻ ഇടയിൽ വായിച്ചത് അതുകൊണ്ടാണ്. കാരണം നമ്മുടെ ആഗ്രഹം, നമുക്ക് ആഗ്രഹം എന്താണോ, നമുക്ക് ആഗ്രഹം ഇപ്പൊ ദേവി ആരാധിക്കാനാണെങ്കിൽ നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് ആ വിശ്വാസം അവിടെ ഉറപ്പിക്കുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. നമ്മൾ വായിച്ചു. കാരണം നമ്മുടെ ആഗ്രഹമാണ് ഭഗവാൻ അവിടെ നടത്തി തരുന്നത്. പക്ഷെ ആ ആഗ്രഹം നമ്മളെ മാറ്റേണ്ടത് ആരാണപ്പോ? നമുക്കത് കാര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഭഗവാനും മറ്റുള്ളവരും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ആഗ്രഹം നമ്മളെ മാറണം. ദേവിയെ നമ്മൾ ആരാധിക്കണം. എന്തിനു വേണ്ടിയിട്ടായിരിക്കണം പിന്നെ ആരാധിക്കേണ്ടത്? ഭഗവാന്റെ ഭക്തി തരാൻ വേണ്ടിയിട്ട്. ദേവിയെ പോലെ നമ്മളെ ആരാക്കി മാറ്റണം? ഭഗവാന്റെ ഭക്തി നമുക്ക് ഉണ്ടാക്കി. ഇപ്പൊ നമ്മള് ഭഗവാന്റെ ശക്തിയെ കുറിച്ച് പറഞ്ഞു അല്ലെ? ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി, അന്തരംഗ ശക്തി, രാധാറാണി എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഈ ഭൗതിക പ്രപഞ്ചം നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാന്റെ ദേവി ശക്തിയായിട്ടുള്ള ദുർഗാദേവിയാണ് ഈ ഭൗതിക പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നത്. മായാദേവിയാണ്. മായാലോകം എന്നും കൂടി നമ്മൾ ഈ ഭൗതിക ലോകത്തിനെ പറയും. ദുർഗാദേവിയാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ നിയന്ത്രണം. അത് ആരുടെ നിർദ്ദേശപ്രകാരമാണ് ചെയ്യുന്നത്? ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ് ദുർഗാദേവി അത് ചെയ്യുന്നത്. അപ്പോ നമ്മൾ എന്ത് ചെയ്യണം? അവരോട് പ്രാർത്ഥിക്കണം. എന്തായിരിക്കണം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? നമുക്ക് അവരെ പോലെ തന്നെ നമ്മളെ ഭക്തന്മാരാക്കി മാറ്റാനായിട്ട്. അല്ലാതെ ഇതിന്റെ അർത്ഥം നമ്മൾ നാളെ തൊട്ട് ദേവീക്ഷേത്രത്തിൽ പോകൂല, നമ്മൾ ഇങ്ങനൊന്നും ചെയ്താന്നല്ല. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്ത് തന്നെ പോകണം. നമ്മൾ ആരും ദേവന്മാരും അല്ല, നമ്മള് മനുഷ്യന്മാരാണ്. നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുക തന്നെ വേണം. പക്ഷെ നമ്മൾ ആ ചെയ്യുന്ന രീതി നമുക്ക് മാറ്റാന്ന് മാത്രം. ഇപ്പൊ ക്ലിയർ ആയോ? ഹരേ കൃഷ്ണ.